மானத்தெங்காண்டும் எங்காண்டும் உண்டே மாணிக்க செம்பழுக்கா தோண்டி பறி சின்ன வெட்டில நூறு தேச்சாரமுரு கித்துப்பி அறமுரு கித்துப்பி வானம் ஆகிய சொவந்து போய் மானத்தெங்காண்டும் எங்காண்டும் உண்டே மாணிக்க செம்பழுக்கா தோண்டி பறி சின்ன வெட்டில நூறு தேச்சாரமுரு கித்துப்பி அறமுரு கித்துப்பி மேலாளர்காவினும் மேலே வாரில் முந்தாயத்தின் மேலொரு முயல் கட்டி ஆடிக்காடி சொல்லு சந்திரக்கலமானே ஆராரும் இன்னு கண்டு நீரிச்சு கலமானே ஆரோ பிடிச்செடுத்து புன்னணி குடுந்து திட்டதின் உள்ளில் கொண்டு போய் புட்டியிட்டு அதினே கொண்டு போய் புட்டியிட்டு மானத்தெங்காண்டும் எங்காண்டும் உண்டே மாணிக்க செம்பழுக்கா தோண்டி பாரு சின்ன வெற்றில ஒரு பேச்சாரம் துப்பேத்துப்பே അശോകൻ നായർക്ക് വലിയ ഡിമാൻഡുകളൊന്നുമില്ല. കാറും ബംഗ്ലാവും എ സി ഒന്നും ചോദിക്കുന്നില്ല. ഒരു ജോലി വെറുതെ അല്ല. റേഷൻ കാർഡല്ല, സിവിൽ എഞ്ചിനീയറിംഗ് പാസ്സായ സർട്ടിഫിക്കറ്റ് ആണ്. ഇതും ചുരുട്ടി ഇന്റർവ്യൂവിന് നടന്നു കടന്ന് ഈ കോലമായി. അതിരിക്കട്ടെ, 31 വയസ്സ് മുതൽ രാജയോഗമാണെന്നും അത് കഴിഞ്ഞാൽ അടിവെച്ചടിവെച്ച് കയറ്റമാണെന്നും ജാതകത്തിലുണ്ടല്ലോ. ഡേ, ജാതകം കൊണ്ടുവന്നിട്ടുണ്ട്. എന്റെ ദൈവങ്ങളെ, ഈ കടക്കാരെ കാണുമ്പം തലേ മുണ്ടു വിട്ട് നടക്കുന്നതിനാണോ രാജയോഗം എന്ന് പറയുന്നത്? അതൊക്കെ പോട്ടെ, ഈ ജാതകത്തിൽ പല സ്ഥലത്തും ബന്ധുബലം ബന്ധുബലം എന്ന് പറയുന്നുണ്ടല്ലോ. ഈ നീലചന്ദ്ര റീം റീം ജൂം സന്നാന ദോഷം പറയരുതല്ലോ ഭഗവാനെ. ജാതകത്തിൽ പറഞ്ഞതുപോലെ തന്നെ നല്ല ഒന്നാം തരം ബന്ധുബലം. എന്തിനാ കിടന്ന് തൊള്ള തുറക്കുന്നത്? ഇന്നിവിടെ എന്തെങ്കിലും നടക്കും. കൊറേ കാലം വലിയ തിരിക്കാൻ തുടങ്ങിട്ട് ഈ കൈക്കിട്ട് പിടിക്കുന്ന പിടിയെ ആ
പരട്ട പാട്ടുകാരന്റെ പെടലിക്ക് പോയി പിടിക്കാൻ. നിർത്തിർത്തി പാടു കുട്ടികളെ, എങ്കിലല്ലേ എനിക്ക് ശ്വാസം വിടാൻ പറ്റൂലേ. ഒരു മാതിരി മറ്റേപടി കാണിക്കരുത്. റേഡിയോ ഓഫ് ചെയ്തു. സംഗീതം എന്ന് വെച്ചാൽ എന്താ? എന്താ അത്? ദൈവം എനിക്ക് സമ്മാനിച്ച ഒരു നികുംഭിലയാ. നികുംഭിലയോ? ജ്ഞാനമാണെന്ന് അത് തന്നെ പോലുള്ള എരപ്പരോടും പരപ്പരോടും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഈ സംഗീതം എന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ ഒലക്കേടാ മൂള്. ഈ സംഗീതം എന്ന് പറഞ്ഞ് പേടിപ്പിച്ച് ഞങ്ങൾ ഇവിടുന്ന് ഇറക്കി വിടാനുള്ള ഭാവമെങ്കിൽ അത് വെറും പൂങ്കിനാവാ. പാട്ട് പോയിട്ട് അണുബോംബ് പൊട്ടിച്ചാലും തന്നെ പോലുള്ള ഇത്തിക്കണ്ണികൾ ഇവിടുന്ന് പറഞ്ഞു പോലെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം. അജ്ഞാനശീല. ഇത്തിക്കണ്ണികൾ ആരൊക്കെയാണെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാടാ. നസ്രാണി ജാതി പിടിച്ച് കളിക്കുന്നത്. സംഗീതം വരെ തമ്മിലടി പറ എന്റെ സംഗീത സിദ്ധിയുടെ ആഴവും പരപ്പും കണ്ടറിഞ്ഞാണ് സുമി എന്റെ ജീവിതം പങ്കിടാൻ തയ്യാറായത്. അല്ലേ സുമി? കൊച്ചു വെളുപ്പാങ്കാലത്ത് ഇത് ഇവിടെ നടക്കില്ല. കൂട്ടോട് മാമ കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണം. തീരെ പറ്റാത്തവർക്ക് വീട് മാറി പോവാം. സുമംഗലാദേവി വിഷമിക്കണ്ട, മാറിത്തരാം. ഇപ്പൊ തന്നെ മാറിത്തരാം. അതെ, അന്ന് എനിക്ക് പറഞ്ഞുറപ്പിച്ച 1001 രൂപ സ്ത്രീധനം ഇന്ന് പലിശയും പലിശയുടെ പലിശയും കൂട്ടി 25,000 മേലെ ആയിട്ടുണ്ട്. കൃത്യമായി നിങ്ങൾ എന്ത് ഭാവിച്ചാ ഇങ്ങനെ? എനിക്ക് മനസ്സിലാവാൻ ചോദിക്കുക. ഞാനും ഇത് ചോദിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചേറെ കാലമായി. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ഒന്നല്ല രണ്ടായിട്ട് പറയും. സാഹചര്യങ്ങൾ ഒരു മനുഷ്യനെ കൊലപാതകിയാക്കി മാറ്റുമെന്ന് കേട്ടിട്ടുണ്ടോ? ഇപ്പൊ കേട്ടു. അങ്ങനെയാണെങ്കിൽ ആ പാതക ഞാനായിരിക്കും. ലാളു ചോമനിച്ച് വളർത്തിയ മാതാപിതാക്കളെ മറന്ന്, സ്വന്തം ജാതിയും മതവും മറന്ന് ഞാനൊരു മിശ്രവാദിച്ച് തയ്യാറായത് എന്തിനാണെന്നാണ് നിങ്ങൾ എഴുതിയിരിക്കുന്നത്? കാശ് മുടക്കില്ലാതെ 4 നേരം മൂക്കും മുട്ട ഞാറുനേരം ഞണ്ണുന്നുണ്ടല്ലോ. ഭാര്യ വീട്ടിൽ വന്ന് അട്ടിപ്പേറ് കിടന്നിട്ട് പറയുന്നതോ കൊമ്പത്തെ പുള്ളിയാണെന്ന് അലമ്പലമ്പ് കേസ്. ഭാര്യ വീട്ടിൽ തന്നെയല്ലേ നീയും പൊറുക്കുന്നത്? ആദ്യം നിങ്ങൾ പോ, പിന്നെ ഞങ്ങള് പോ. സുമി, അത് വേണ്ട. നിങ്ങൾ ആരും പോയില്ലെന്ന് എനിക്കറിയാം. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദക്ക് അടങ്ങിയോ നിങ്ങൾ കഴിഞ്ഞില്ല. എല്ലാത്തിനും ഞാൻ പിടിച്ചു പുറത്താണ്. ആളെയും പറ, ഞാനൊരു സംഗീതോപാസകനായതാണോ തെറ്റ്? എന്റെ ഈ സംഗീതം ഈ കുരുന്ന് മനസ്സുകളിലേക്ക് പകർന്നു കൊടുക്കുന്നതാണോ ഞാൻ ചെയ്യുന്ന തെറ്റ്? നിർത്തി. ആദ്യം ഈ കുരുന്ന് മനസ്സുകളൊക്കെ വെളിപ്പോ. അറിയാ ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? ഓഫാക്കി ഓണാക്ക് കൈമാറ്റി. തെറ്റ് ചെയ്തത് ഞാനാ. എന്റെ പെങ്ങന്മാരെ നിങ്ങൾക്ക് രണ്ടാൾക്കും കെട്ടിച്ചെന്നാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. ചെകുത്താനും കടലിനും നടുവിലൊന്ന് പറഞ്ഞു കേട്ടതേ ഉള്ളൂ. എന്നെ ഇവിടെ നിന്ന് രക്ഷിക്കണേ ഭഗവാനെ. അശോക, ഓ അടുത്ത കുരിശ് വന്നിട്ടുണ്ട് മോനെ. അശോക കിടന്ന് തൊള്ള കീറാതെ. ചേട്ടനായിരുന്നു ഗിരിജക്കുട്ടിക്ക് ഞാൻ കൊണ്ടുവന്ന 8 കല്യാണം മുടക്കിയ നാരികൾ ഇതൊന്നും മുടക്കാൻ നോക്കട്ടെ. വിവരം അറിയും. ഇത് നടക്കുവോ അശോക? നടക്കും. കലക്കും. ചെറുക്കൻ്റെ അച്ഛൻ ആരാന്ന് വിചാരം? റിട്ടയർഡ് മിലിറ്ററിയാ. ഇത്തിത്താനം ത്രിവിക്രമം പിള്ള. ദൈവാധീനം കൊണ്ട് അങ്ങേർ ഒറ്റ ഡിമാൻഡേ ഉള്ളൂ. സ്വഭാവ ദൂഷ്യമില്ലാത്തൊരു പെണ്ണ്. അപ്പൊ സാമ്പത്തികം വേണ്ടേ വേണ്ട. പിന്നെ ഒരു മഹാഭാഗ്യം, ചെറുക്കന് ഈ മാസം ഇങ്ങോട്ട് സ്ഥലം മാറ്റം കിട്ടുക. അപ്പൊ പിന്നെ ഈ വീട്ടിൽ തന്നെ താമസിച്ച് ഇവിടുന്ന് ജോലിക്ക് പോവുകയും ചെയ്യാമല്ലോ അല്ലേ? എന്താ അശോക? അല്ല, ഞാൻ എന്ത് പുണ്യം ചെയ്തവനാ. രണ്ടളിയന്മാരുടെ സ്നേഹവും സഹായവും അനുഭവിച്ച് കൊതി തീർന്നില്ല. അപ്പോഴിതാ മൂന്നാമത്തെ അളിയനും. ഓ, എല്ലാവരും കൂടെ ഒരുമിച്ചുള്ള ഒരു ജീവിതം ഓർക്കുമ്പോ കുളിരു പോരും. അപ്പൊ ഇതാരും മുടക്കാൻ നോക്കിയാലും മുടങ്ങില്ല അല്ലേ? ഇത് ഞാൻ നടത്തിയിരിക്കും അശോക. എന്റെ ഇന്റർവ്യൂവിന്റെ കാര്യം അവരോട് പറഞ്ഞില്ലേ? പറഞ്ഞു. ഒരേ ഒരു ആംഗലേ ഉള്ളൂ, ജോലി ഒന്നും ആയിട്ടില്ല, ഇന്റർവ്യൂകൾക്ക് പോകുന്നതാണ് ഇപ്പോഴത്തെ ജോലി എന്നൊക്കെ പറഞ്ഞു. അയ്യോ അതല്ല എന്റെ ഇന്നത്തെ ഇന്റർവ്യൂവിന്റെ കാര്യം. ഞാൻ ഇന്ന് ഇവിടെ ഉണ്ടായിരിക്കില്ല എന്ന് പറഞ്ഞില്ലേ? നീ അങ്ങനെ എന്നോട് പറഞ്ഞിരുന്നു. പറഞ്ഞു പറഞ്ഞു. ചേട്ടൻ മറന്നുപോയതാ. ഇത്രയും പ്രശ്നങ്ങൾ പരിഹരിച്ച ചേട്ടൻ ഞാൻ ഇന്ന് ഇല്ലാത്തതിന്റെ കുറവ് കൂടി പരിഹരിക്കണം. അശോക, പ്രായം കൊണ്ട് അമ്മാവനാണെന്ന് തോന്നുമെങ്കിലും മനസ്സുകൊണ്ട് ഞാൻ നിന്റെ ചേട്ടനാടാ. കൃഷ്ണനോ ഇങ്ങോട്ട് കാണാൻ? അതെ, ഗിരിജയുടെ ഗിരിജയുടെ കല്യാണം ഉറപ്പിച്ച ഇതിനകത്ത് കയറും എന്നുള്ള വാശിയിലായിരുന്നു. ഇപ്പൊ എല്ലാം ഉറച്ച പോലെ അമ്മ. അതെ, അമ്മ അകത്തോട്ട് പോയി എന്തെങ്കിലും കുടിക്കാനെടുക്കും. ചേട്ടാ, കല്യാണം ഉടനടി നടത്തണം. ഇത്തരം ചീപ്പ് ഏർപ്പാടിന് ഇനി എന്നെ കിട്ടില്ല. നീ എന്ത് വിചാരിച്ചേ കളിക്കുന്നത്? ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇങ്ങനെ ശാപം വാങ്ങി കൂട്ടാൻ എനിക്ക് വയ്യ. നീ ഞാൻ, എനിക്ക് കിട്ടുന്നതിന്റെ അത്ര ശാപം നിനക്ക് കിട്ടില്ല. കാരണം അവൾ എന്റെ പെങ്ങളാ.
ഓഹോ, പെങ്ങളാവുന്ന കാര്യം ഓർമ്മയുണ്ടല്ലേ? ഇത്ര കലക്കൻ ഒരാങ്ങള ലോകത്തുണ്ടാവില്ല. ഗതി കേട്ടാൽ ഇതല്ല ഇതിനപ്പുറവും ചെയ്യും. നിനക്കെല്ലാം അറിയാവുന്നല്ലേ പുനീഷ, വീടിന്റെ ജപ്തി നോട്ടീസ് വന്നിട്ട് അമ്മയെ പോലും ഇത്രയും നാൾ അറിയിച്ചിട്ടില്ല. മുഹൂർത്തം നിശ്ചയിച്ച് വീട് ജപ്തിയാലത്തെ സ്ഥിതി നീ എന്താ ആലോചിക്കാത്തത്? കല്യാണം കഴിഞ്ഞ് കിടപ്പാടം പോലും ഇല്ലാത്തടത്തു നിന്ന് വന്നവളെന്ന് പറഞ്ഞ് അന്യ വീട്ടുകാർ ഇറക്കി വിടുന്നതിനേക്കാൾ നല്ലതല്ലേടാ. ചേട്ടനായ ഞാൻ ഇപ്പൊ തന്നെ അത് മുടക്കുന്നു. ഗതികേടുകാരൻ തലമൊട്ടയടിച്ചാൽ കല്ലുമഴ പെയ്യും എന്ന് പറഞ്ഞ പോലെ ഇവർക്കാണെ സ്ത്രീധനം വേണ്ട. പെണ്ണിന്റെ സ്വഭാവം നന്നായിരുന്നാ മതിയെന്ന്. ഇനി ആ കാര്യം പറഞ്ഞ് ഈ കല്യാണം മുടക്കാൻ പറ്റില്ല. ആ കഴിഞ്ഞ 8 കല്യാണങ്ങൾ മുടക്കാൻ കൂട്ടുന്ന ഗുരുവായൂരപ്പൻ ഇതിനൊരു വഴി കാണിച്ചു തരും. ഇതൊരു ഞാനമ്മേ കളിയാ, കാല് തെറ്റിയ വെള്ളത്തില. ഹലോ, നമസ്കാരം. നമസ്കാരം. ഇത് പെൺകുട്ടിയുടെ? ഇത് വേണ്ണന്റെ ലാലച്ചൻ പെരുവഴിയിൽ ഇളയ മരുമകനാ, ഗാനകലാരത്നം. മരുന്ന വഴിക്ക് ബോർഡ് കണ്ടില്ലായിരുന്നോ? ഇനി ഒരു മരുമകനില്ലേ? ഗിരിജാകത്ത് പോയിക്കോളൂ. പയ്യൻ എന്ത് ചെയ്യുന്നു? മുനിസിപ്പാലിറ്റിയിൽ ടൈപ്പ്റൈറ്ററാ. ടൈപ്പ്റൈറ്റർ? ഒരു ടൈപ്പിസ്റ്റ് ഇപ്പൊ എന്ത് ശമ്പളം കിട്ടും? അതൊന്നും ഇപ്പൊ കൃത്യമായിട്ട് പറയാൻ പറ്റൂല. അടിയുടെ സ്പീഡ് അനുസരിച്ച് ശമ്പളവും കൂടും. അടിയോടി ഇളയ കുട്ടിയാവുമ്പോ തറവാട് കുട്ടിക്കായിരിക്കുമല്ലോ. പിന്നെ ലോകമേ തറവാടെന്നല്ലയോ. കൈപ്പനിയാ, ഇവിടെ ഒരു കുറവും ഉണ്ടാവില്ല. കാരണം ഞങ്ങൾ അളയന്മാര് തമ്മിൽ അത്ര രമ്യതയിലാണ്. എന്നാ പിന്നെ മുഹൂർത്തം തെറ്റിക്കാതെ കാര്യത്തിലേക്ക് കടക്കാം. കാര്യത്തിലേക്ക് കടക്കാൻ എന്തിനാ മുഹൂർത്തം നോക്കുന്നത്? അങ്ങ് കടന്നാ പോരെ. ലേറ്റ് ആക്കാതെ ലഡു ഒഴുക്കിയിഷ് നേരെ. എന്നാ വരട്ടെ. അപ്പോ നേരെ പറഞ്ഞ പോലെ. ആ ശരി, ഭഗവാന്റെ കൃപ കൊണ്ട് ഗിരിജക്കുട്ടി അവർക്ക് പിടിച്ചു. ഓണത്തിന് മുമ്പ് കല്യാണം നടത്തണമെന്നാ അവർ പറയുന്നത്. ഇതെങ്കിലും ഒന്ന് നടക്കണേ. ഏത് തല തിരിച്ചവനായി നട റോട്ടിൽ സൈക്കിൾ കൊണ്ടുവന്ന് വെച്ചിരുന്നു. കണ്ണടച്ചിരുട്ടാക്കരുത്. ആരാ? മനസ്സിലായില്ല. ഒരു സാധു യുവാവിന്റെ ജീവിതത്തിൽ കരിനിഴൽ വീഴ്ത്തിയാലേ നിങ്ങൾക്ക് തൃപ്തിയാവുമെങ്കിൽ ആയിക്കൊള്ളൂ. പക്ഷേ പൊള്ളുന്ന യാഥാർത്ഥ്യങ്ങൾക്ക് മുമ്പിൽ നിങ്ങൾക്കത് മനസ്സിലാവില്ല. മിസ്റ്റർ, നിങ്ങൾക്ക് എന്താ വേണ്ടേ? ഒരൽപ്പം ദയ, സഹതാപം. ആ യുവാവ് ഞാനാ. ആ യുവാവ് നിങ്ങൾക്കറിയില്ല അല്ലേ, സ്ത്രീ കുലടയാണ്, വിശ്വസിക്കരുതെന്ന് പലരും പറഞ്ഞു. പക്ഷേ ഞാൻ ചെവിക്കൊണ്ടില്ല. പച്ചയായ യാഥാർത്ഥ്യങ്ങളുടെ നഗ്നത കണ്ടപ്പോൾ ഞാൻ ആരാന്ന് പറയൂ, ചുമ്മാ കാട് കയറാതെ. ഇതാണ് നിങ്ങൾ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി. തോളിൽ കൈയിട്ട് നിൽക്കുന്നത് ഞാനാണ്. ഇനി നിങ്ങൾക്ക് ഈ കുട്ടിയെ വിവാഹം കഴിക്കണം. സോറി, നിങ്ങളല്ല, നിങ്ങളുടെ മകൻ. ഇത് നോക്ക്, ഈ പെൺകുട്ടിയും ഞാനും ഇല്ല, ഞാനത് പറയില്ല. ഞങ്ങൾ തമ്മിലുള്ള ബന്ധം ഞങ്ങളെ വേർപിരിക്കരുത്. എന്താ കുഞ്ഞുഷ? അല്ല, നിങ്ങൾ തമ്മിലുള്ള ബന്ധം ഓർത്ത് ഞാൻ കരഞ്ഞു പോയതാണോ? കേട്ടില്ലേ, ഇന്നും ഇന്നലെയും തുടങ്ങിയ ബന്ധമല്ല ഞങ്ങളുടേത്. കുട്ടപ്പാ, വണ്ടി എടുക്ക്. ആ ബ്രോക്കറെ ഒന്ന് കണ്ടിട്ട് തന്നെ കാര്യം. അയാളുടെ വാചകം കേട്ടപ്പോഴേ എനിക്ക് തോന്നിയതാ സംശയം. അച്ഛൻ കേറ, വണ്ടി എടുത്ത് മാറ്റടേ. ഏ മാറ്റി? തനിക്ക് ആ കെണ്ടിയുടെ വീട് അറിയോ? ഓ അറിയാം. ആ എന്നാ വണ്ടി വിട്ടു. ഭഗവാനെ ഗുരുവായൂരപ്പ, നിവർത്തി ഏടുകൊണ്ടാണേ ആ ബ്രോക്കർ കൃഷ്ണൻ നായരി ഏട്ടൻ ആപത്തൊന്നും വരുത്തരുതേ. ഏട്ടൻ ഇവിടെ ഇരിക്കുന്നോ? ആ സുമംഗല ചേച്ചിയുടെ കല്യാണത്തിനെടുത്ത ഫോട്ടോ ആൽബത്തിൽ കാണുന്നില്ല. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളതായിരുന്നത്. ഏട്ടൻ കണ്ടോ? നീ ഊണ് എടുത്തു വെച്ചോ. ഇന്നലെ കൂടി ഞാൻ അത് എടുത്തു നോക്കിയതാ. അമ്മ ഉറങ്ങിയോ? ആവശ്യം കഴിഞ്ഞല്ലോ, ഇനി ഒന്ന് തന്നൂടെ. സാരമില്ല, എനിക്കറിയാം ഈ കല്യാണം മുടക്കാൻ ഏട്ടൻ ഒത്തിരി ബുദ്ധിമുട്ടിയെന്ന്. ഇത് മുടങ്ങിയതിന്റെ വിഷമത്തിൽ ഞാൻ ഈ പറയണമെന്ന് ഏട്ടൻ കരുതിയിരിക്കണേ.
അമ്മയ്ക്ക് അറിഞ്ഞൂടെ നമ്മുടെ വീട്ടിലെ കാര്യങ്ങള്. പിന്നെ അമ്മയുടെ ചീത്ത പേടിച്ച് വേഷം കെട്ടി നിന്നു കൊടുക്കുന്നു. സത്യത്തിൽ ചെറുക്കന്മാരുടെ മുമ്പിൽ ചെന്ന് നിൽക്കുമ്പോ എനിക്ക് ചിരിയ. നടക്കില്ല എന്നറിഞ്ഞിട്ട് തന്നെ എന്നെ പോലൊരു വൃത്തിയേട്ടവൻ ലോകത്തുണ്ടാവില്ല. സ്വന്തം പെങ്ങളുടെ കല്യാണം ആൾമാറാട്ടം നടത്തിയും ആളെ വിട്ടും മുടക്കുന്നു. അപ്പോഴെല്ലാം ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, മോഹിക്കുന്നുണ്ട്, നിന്നെ നല്ലൊരിടത്തേക്ക് പറഞ്ഞു വിടണം. ഏട്ടൻ വിഷമിക്കണ്ട, ഏട്ടനൊരു നല്ല കാലം വരും. അന്ന് മതി എനിക്ക് കല്യാണം. നീയും അമ്മയെ പോലെ എന്റെ ജാതകത്തിലെ രാജയോഗം കാത്തിരിക്കുക. അതെല്ലാം ചുമ്മാ ഓരോ വിശ്വാസങ്ങളാ. ഒന്നുമല്ല, പഞ്ചമഹാപുരുഷയോഗം കാണുന്ന ജാതകം അച്ചട്ടാ. കണ്ടോ, ഏട്ടൻ എന്നെ പൊന്നുകൊണ്ട് മൂടി കെട്ടിച്ചയക്കും, എനിക്ക് ഉറപ്പാ. കെട്ടിച്ചയച്ചവരുടെ കാര്യത്തിലും ഞാനൊരു ചതിയന. അളിയന്മാർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ ഒന്നും ഞാൻ ഇതുവരെ കൊടുത്തിട്ടില്ല. ഓരോ ദിവസവും സന്ധ്യ മയങ്ങുമ്പോ ആശ്വാസമാ. വീടിന്റെ ജപ്തി നോട്ടീസുമായി ആമീൻ ഇവിടെ വരാത്ത ഒരു ദിവസം കൂടി കടന്നുപോയല്ലോ എന്ന് ഓർത്ത്. തീർത്താ തീരാത്ത കടം വരുത്തി വെച്ചിട്ടാ മോളെ നമ്മുടെ അച്ഛൻ പോയത്. ഈ കല്യാണോ നിന്റെ അളിയന്മാരും മുടക്കിയടാ മോനെ. ഇവന്മാരെ അടിച്ചിറക്കി എരുമച്ചാണകം തെളിക്കാതെ ഈ കുടുംബം രക്ഷപ്പെടാൻ പോണില്ല. നിശ്ചയത്തീനിയും പറഞ്ഞുറപ്പിച്ച് കാറി കയറി വടക്കോട്ട് പോയ ചെറുക്കനെയും കൂട്ടരെയും സൈക്കിളിൽ ചെന്നാ മുടക്കിയത്. എലുമ്പം കളരിയാണ് കല്യാണങ്ങൾ മുടക്കുന്നല്ലേ. ഈ പന്നപ്പാട്ടുകാരനാണല്ലേ ഈ കല്യാണം മുടക്കിയത്. അവര് കാര്യം ചോദിച്ച് എന്നെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കിയത് ഓർമ്മയുണ്ട്. പിന്നെ കണ്ണു തുറക്കുമ്പോ പള്ളിമുക്കിലെ കടത്തിന്നേര് ആൾക്കാർ എടുത്ത് കിടത്തിയിരിക്കുന്നു ചുറ്റും ആൾക്കാർ. എന്റെ പെങ്ങളുടെ കല്യാണം മുടക്കിയവൻ ആരായിരുന്നാലും ഞാൻ അവനെ തട്ടും. എന്നിട്ട് ഞാൻ ഇനി ഉറങ്ങൂ. സത്യം ഞാൻ ഇപ്പൊ തട്ടണ്ട മോനെ. ഞാൻ ക്ഷമിച്ചു. ഉര നിറഞ്ഞു നിൽക്കുന്ന ഒരു പെൺകുട്ടിയുടെ കല്യാണം നടത്താൻ ഞാനിവിടെ ചോര വിയർപ്പാക്കി പണിയെടുക്കുമ്പോൾ അത് കലക്കാൻ വേണ്ടി അതേ വീട്ടിൽ മറ്റൊരാൾ. നിങ്ങൾക്കൊക്കെ ഹൃദയമെന്ന് പറയുന്ന ഒരു വസ്തു ഉണ്ടോ? ഈ ചേട്ടൻ കണ്ടോ, നമ്മളെ സഹായിക്കാൻ വേണ്ടി പോയി എന്നൊരു തെറ്റ് മാത്രമേ ഈ ചേട്ടൻ ചെയ്തിട്ടുള്ളൂ. അനുഭവിക്കും. എനിക്കിപ്പോ അറിയണം ആരാ ഈ കല്യാണം കലക്കിയതെന്ന്. അളിയിലൂടെ ഞാനുണ്ട്, പറയളിയാ. ഇങ്ങോട്ട് മാറി നിൽക്കണം. കല്യാണം കലക്കിയത് ആരാണെന്ന് അളിയൻ തെളിച്ചു പറ. അവന്റെ തല ഞാൻ എടുക്കും. ഞാൻ തല വടിക്കും. സ്വന്തം അനിയത്തിയുടെ കല്യാണവും മുടക്കിട്ട് മീശയും പിരിച്ച് കുറിയും വരച്ച് അടക്കുന്നു ചിലര്. ഞങ്ങളാണെന്ന് മുടക്കിയത് മുടങ്ങി. ഇനി ഇവിടെ ഇത്തിരി സ്വൈര്യം വേണം. അളിയാ, നമുക്കൊരു കാര്യം ചെയ്യാം. നമുക്ക് രണ്ടുപേർക്കും കൂടി ചെറുക്കൻ വീട്ടിൽ പോവാം. ഇവന്റെ കള്ളക്കളി ഇന്ന് പുറത്താക്കാം. രണ്ടാള് മാത്രം ആക്കണ്ട, ഞാനും കൂടെ വരാം. ആരുടെ കള്ളത്തരമാണ് പുറത്താക്കുന്നത്? ഏതോ ഒരു തെണ്ടി പറഞ്ഞപ്പോ അതും വിശ്വസിച്ച് പറഞ്ഞ വാക്കും തെറ്റിച്ചു പോയ അവന്മാരുമായിട്ടുള്ള ഒരു ബന്ധവും നമുക്ക് ഇനി വേണ്ട. ആ പടി ഇനി വാരിക്കുഴി അശോകനായി കടക്കില്ല. പിന്നൊരു കാര്യം, ഇതും പറഞ്ഞ് എന്നെ ഇനി വിഷമിപ്പിക്കരുത്. അത് താങ്ങാനുള്ള ശക്തി എനിക്കില്ല. കണ്ണുരുട്ടി പേടിപ്പിക്കാതെ, ഇതിലൊന്നും വരളുന്നവൻ അല്ല എല്ലാ ലിച്ചും പെരുവഴി. അല്ലെങ്കിൽ ഇതിന്റെ പിന്നിൽ ആരുടെയോ കറുത്ത കൈ പ്രവർത്തിച്ചിട്ടുണ്ട്. കറുത്ത കൈയോ? ഇവിടെ ആർക്കാ ഇപ്പൊ കറുത്ത കൈ ഉള്ളത്? അപ്പൊ പുറത്തുനിന്ന് ആരെങ്കിലും ആയിരിക്കും. ഓ, ഞാനൊരു ഉപമ പറഞ്ഞാണല്ലോ ഭാമേ. അതെങ്ങനെയാ, അത് മനസ്സിലാക്കാനുള്ള മോളെ ദൈവം നിനക്ക് തന്നിണ്ടായിരുന്നെങ്കില് ഞാൻ ഈ പലിശ കണക്കും കൂടി ഇവിടെ കഴിയേണ്ടി വരുമായിരുന്നു. എന്നെ കൊണ്ടൊന്നും പറയിക്കരുത്. ഇവിടെ കിടക്കുന്നത് കൊണ്ടാ മൂന്നാല് നേരം വെട്ടി വിഴുങ്ങുന്നത്, അതോർത്തോ. ഞാൻ ഒരു തമാശ പറഞ്ഞതല്ലേ. നിങ്ങൾ തന്നെയാണോ ഗിരിജയ്ക്ക് വരുന്ന കല്യാണങ്ങളെല്ലാം മുടക്കുന്നതെന്നാ എനിക്കിപ്പ സംശയം. സുമി, നീയും എന്നെ സംശയിക്കുകയാണോ? ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ഇനി മേലും കീഴും നോക്കണ്ട, അത് തന്നെ ചെയ്യാം. അത് വേണോ? വേണം. നിങ്ങൾക്ക് നാണോ മാനോ ഇല്ലെന്ന് കരുതി എനിക്കതുണ്ട്. നിങ്ങളെ പറയിക്കാൻ വേണ്ടി തന്നെ അവരെ കല്യാണം മുടക്കിയത്. അവര് നമ്മളെവിടുന്ന് ഇറക്കുന്നതിന് മുമ്പ് നമുക്ക് അവരെ പോച്ചു ചാടിക്കണം. അവരെ പെരുവഴിയിലാക്കാനുള്ള വഴി ഈ പെരുവഴിയിൽ എല്ലാ ലിച്ചും കണ്ടിട്ടുണ്ട്. മുട്ടയെല്ലാം കൂടെ കുടിക്കണ്ട, മതി. ഞാനൊരു ഗുരുക്കളല്ലേ ഭാമേ, മസില് കൂടിക്കൂടി വരുന്നു. മതി, ശക്തി നോക്കല്ലേ.
വഷളായിട്ടുണ്ട്. ഇന്ന് എനിക്ക് രണ്ടിലും അറിയണം. നീ ഇതിലൂടെ വരരുത്. സുമി വിഷമിക്ക, നിന്റെ കൂടെ ഞാനുണ്ട്. അശോക, നീ ഇതിന് ഇപ്പൊ സമാനം പറയണം. ഈ പ്രപഞ്ചത്തെ സാക്ഷി നിർത്തി ഞാൻ എന്റെ സുബിയുടെ കഴുത്തിൽ ചാർത്തിയ താലിമാല ഏതോ തസ്കറിനെ വരിച്ചിരിക്കുന്നു. ഇന്നലെ അർദ്ധരാത്രി ഏകദേശം 3:00-3:10 ഇടയ്ക്കായിരിക്കും സംഭവം എന്നാണ് എന്റെ നിഗമനം. എന്താ, നിങ്ങൾക്ക് ആരെങ്കിലും സംശയമുണ്ടോ? സംശയം മാത്രമല്ല, ആരാ എടുത്തോന്നൊക്കെ എനിക്കറിയാം. എന്താ ഉണ്ടായേ? എന്താ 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 ഉണ്ടായെന്നോ? ഒന്നും അറിയാത്ത പോലെ. മാല ഇവിടെ ഉള്ളവരാരും അറിയാതെ പോവില്ല. മര്യാദക്ക് തീരെ തരുന്നതാണ് നല്ലത്. ആര് മോഷ്ടിച്ചെന്നാ പറയുന്നത്? അതെന്നെ കൊണ്ട് തന്നെ പറയിപ്പിക്കണം. ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയി പോലീസിൽ ഒരു പെറ്റീഷൻ കൊടുക്കാം, അവർ വന്ന് അന്വേഷിക്കട്ടെ. വേണ്ട, പോലീസിനെ വിളിക്കണ്ട. പോലീസിനെ വിളിച്ചാൽ അവർ വന്ന് അന്വേഷിക്കട്ടെ. വരട്ടെടാ, പോലീസ് വന്ന് രണ്ട് ഇടി ഇടിച്ചാലേ സത്യം പുറത്തു വരൂ. അല്ലാതെ തന്നെ നമുക്ക് സത്യം പുറത്തു കൊണ്ടുവരാം സുമി. അതെന്താ പോലീസ് വരുന്നതിൽ അളിയിൽ ഇത്ര പേടി? പോലീസിനെ വിളിച്ച് നാട്ടുകാരറിഞ്ഞ് ഈ വീടിന്റെ മാന ഒരു മാലയുടെ പേരിൽ മലിനപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അഭിമാനമാണ് അശോക നമുക്ക് വല്ലത്. അല്ലേ അമ്മേ? സമ്മതിക്കാതിരിക്കാൻ ഞാൻ എടുപ്പിക്കാം. സുമി അങ്ങെടുക്ക്. പലരുടെയും പൊയ് മുഖങ്ങൾ ഇവിടെ തകർന്നു വീണ് ഈ വീട്ടിലുള്ളവർ കാണട്ടെ. എനിക്ക് ചേട്ടന്റെ പെട്ടി ഒന്ന് പരിശോധിക്കാം. എന്റെ പെട്ടി പരിശോധിക്കുന്നത് കൊള്ളാം. മുറിയിൽ നിന്ന് മാല കണ്ടെടുത്തില്ലെങ്കിൽ രണ്ടിന്റെ തല ഞാൻ കൊയ്യും. ഭാമിയെ മുറി തുറന്നു കൊടുക്ക്, അവള് പരിശോധിക്കല്ലേ. അത്ര കൊള്ളുന്നല്ലോ, കുറെ നാളായി. അത് ശരി, നീ ഞങ്ങളുടെ പെട്ടി കൊണ്ട് വെച്ചിട്ട് ഞങ്ങളെ തൊണ്ടി ആര്? അയ്യോ, നിങ്ങൾ അവനെ വെട്ടിയോ? ഇല്ല. എന്താ ചേട്ടാ ഇത്? ഒരു സാരി. എന്തിനാ ഇപ്പൊ ഇതൊക്കെ? എനിക്ക് ആവശ്യത്തിന് സാരി ഉണ്ടല്ലോ. ഉണ്ടായിക്കോട്ടെ. ഭാര്യയോടും കുടുംബത്തോടും സ്നേഹമില്ലാത്തവനെന്നല്ലേ നീ കരുതിയിരുന്നത്? എന്റെ സ്നേഹം മുഴുവൻ ഞാൻ ഒളിപ്പിച്ചു വെച്ചിരിക്കായിരുന്നു സുമി. ഒരു അവസരം വരാൻ എനിക്ക് എന്റെ ചേട്ടനെ നന്നായിട്ട് അറിയാം. സുമി, നീ സാരി ഒന്ന് എടുത്തു വരൂ. ഓ, ഈ ചേട്ടന്റെ ഒരു കാര്യം വല്ലയിടത്തും പോകുമ്പോ കൊടുത്താ പോരെ? അതുപോലെ ഇപ്പൊ തന്നെ വേണം. ഇവിടുത്തെ പ്രത്യേക സാഹചര്യത്തിൽ ഇനി അതിനുള്ള അവസരം ഉണ്ടായില്ലെങ്കിലോ. മുല്ലപ്പൂ മാത്രമല്ല, നഷ്ടപ്പെട്ടു പോയ നിന്റെ മാലയ്ക്ക് പകരം 25 ക്യാരറ്റിന്റെ കുനുകുന മുത്തുള്ള ഒരു മാലയും ഞാൻ വാങ്ങിത്തരുന്നുണ്ട്. അടിയിലെ ലാലിച്ചൻ എന്ന ലോക്കറ്റുള്ളത്. ഓ, ഞാനത് അപ്പോഴേ മറന്നു. ലോക്കറ്റിന്റെ കാര്യം അല്ല, മാലയുടെ കാര്യം. അതെന്താ സുമി, നീ അത് ഇത്ര വേഗം മറന്നുള്ളഞ്ഞ്? അത് മുക്കുപണ്ടാണ് ചേട്ടാ. Oh!
അരയല്ലേ സുമി, ഭർത്താവ് ഒരു നല്ല കാര്യത്തിന് പോകുമ്പോ ഭാര്യ സന്തോഷത്തോടുകൂടി വേണ്ട യാത്ര അയക്കാൻ. എന്നാലും ചേട്ടൻ ഇത്ര പെട്ടെന്ന് ഒരു തീരുമാനത്തിലെത്തിയല്ലോ. മനുഷ്യൻ സാഹചര്യത്തിന് അടിമയല്ലേ സുമി. പെട്ടിയെടുക്കട്ടെ, കണ്ണോടക്കി ആത്മസംയമനം പാലിക്കൂ സുമി. ദിവസവും രണ്ടു നേരം ഞാൻ നിനക്ക് കത്തെഴുതും. എന്താ അളിയ, അളിയൻ എന്താ ഇത്ര പെട്ടെന്ന് പോകാൻ തീരുമാനിച്ചത്? നിങ്ങൾ ഉദ്ദേശിച്ച പോലുള്ള ഒരാളല്ല ഞാൻ. ജീവിതകാലം മുഴുവൻ ഭാര്യ വീട്ടിൽ കഴിയാൻ എനിക്കാവില്ലളിയ, ആവില്ല. അനശ്വര സിംഫണികൾ തയ്യാറാക്കാൻ സംഗീത സ്നേഹികളായ സായിപ്പന്മാർ എന്നെ ക്ഷണിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുവരെ ഡെറാഡൂണിലെ ഒരു സംഗീത അക്കാദമിയിലേക്ക് അധ്യാപകനായിട്ട് എന്നെ ക്ഷണിച്ചിരിക്കുകയാണ് എൻ്റെ ഒരേ ഒരു അമ്മാവൻ. എൻ്റെ വിജയം നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു പാഠമായിരിക്കട്ടെ. ഗിരിജയുടെ കല്യാണം കൂടെ കഴിഞ്ഞിട്ട് പോയാൽ പോരെ? ഇല്ലമ്മേ, ഇനിയും ഞാനിവിടെ നിന്നാൽ പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാവും. എനിക്കൊരാഗ്രഹമുണ്ട്. എന്നും എന്നോട് ദേഷ്യപ്പെടാറുള്ള എൻ്റെ ഏട്ടൻ എൻ്റെ മുഖത്ത് നോക്കി ഹൃദയം തുറന്നൊന്ന് ചിരിക്കണം. ചിരിക്കില്ലേ ചേട്ട? നല്ല ചന്ത തൃപ്തിയായി. ലാലുട്ടി, പോകുന്നതിന് മുമ്പ് നിന്റെ ആ സ്വരമാതിരി അവസാനമായി എനിക്കൊന്ന് കേൾക്കണം. നീല ചന്ദ്ര രീം രീം ജൂം സന്നാന അമ്മേ, നീല ചന്ദ്ര രീം രീം ജൂം സന്നാന, നീല ചന്ദ്ര രീം രീം ജൂം സന്നാന ജൂം സന്നാന, എന്റെ നീല ചന്ദ്ര രീം. അയ്യോ എന്നെ പൊക്കി. അയ്യോ അളിയത്, എവിടെ പോകുന്നു? ലോസിയായിട്ട് ആള് വന്നിരിക്കുന്നു, ഞാൻ പാസ്പോർട്ട് എടുക്കാൻ മറന്നു. അളിയോ അളിയ നിന്നേ. എന്താ എന്താ പ്രശ്നം? പ്രശ്നം എന്താണെന്ന് നിനക്ക് അറിയില്ല? എനിക്കറിയോ, അവരോട് ചോദിക്കണം. നിങ്ങൾക്ക് എന്താ പ്രാന്ത് പിടിച്ചോ? ഞാൻ ഈ താലിയുടെ അല്ലേ ഈ കല്ലിന്റെ മാറ്റം എന്ന് വെച്ചോക്കായിരുന്നു. ഈ കല്ല് മുക്കാണോ? വന്ന് വന്ന് നിങ്ങൾക്ക് ഇപ്പൊ എന്റെ താലി വിശ്വാസം ഇല്ലാതായോ? അയ്യോ എനിക്ക് വിശ്വാസം, പോലീസുകാർക്ക് വിശ്വാസം ഇല്ലാതെ അയലോ എന്ന് പേടിച്ചിട്ടാ. അനിയന് പറ്റിയതുപോലെ എനിക്ക് പറ്റരുതല്ലോ. അയ്യോ ലൈറ്റ് പിടിച്ചു പിടിച്ചു. അയ്യോ അയ്യോ എന്നെ പിടിച്ചേ. മനസ്സിലായിട്ട് എന്നെ തന്നത് തന്നെ കൂടെ മുണ്ടിട്ട് ആളറിയത്തില്ലെന്ന് കേട്ടത് മഴ കാരണമാണ്. കാരണം ഒന്നും പറയണ്ട, ഇപ്പൊ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊള്ളാം. ഈ വീട്ടിലുള്ളവർ നിങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇന്ന് വരെ ഒരു പോലീസുകാരൻ ഇവിടെ ആരും അന്വേഷിച്ചു വന്നിട്ടില്ല. മാനവും മര്യാദക്ക് ജീവിക്കുന്നവരാണ് ഇവിടെ. മാനവും മര്യാദ ഇവിടെ ആർക്കാ മാനവും മര്യാദ ഉള്ളതെന്ന് എനിക്ക് ഇപ്പൊ അറിയണം. ഡെറാഡൂണിന്ന് എപ്പ വന്നനിയാ ചേട്ടാ? പാമ്പ് കടിച്ചോന്റെ വായി പാഷാണം കലക്കി ഒഴിക്കല്ലേ. എല്ലാത്തിനും ഈ തള്ള ഉരുത്തിയാണ് കാരണം. സ്ത്രീധനമായിട്ട് എനിക്ക് മുക്ക് കൊണ്ടോട് വന്നല്ലേ. എന്റെ തള്ളയല്ല ചേട്ടന്റെ തള്ളയെ തെറ്റുകാരി. കല്യാണം കഴിഞ്ഞ് ആദ്യ വിരുന്നിന് വന്നിട്ട് തിരിച്ചു ചെല്ലുമ്പോ പത്ത് പവന്റെ ആഭരണം ഇല്ലാതെ വീട്ടിൽ കയറ്റില്ലാന്ന് പറഞ്ഞതുകൊണ്ട് നിവൃത്തിയില്ലാതെ ഞാനാ മുക്ക് കൊണ്ട് വാങ്ങിയിട്ടത്. സുമി, എല്ലാം ചേട്ടനോടൊപ്പം ജീവിക്കാൻ വേണ്ടിയാ. സുമി, ഇനി അധിക കാലം എനിക്ക് നിന്നോടൊപ്പം ജീവിക്കാൻ കഴിയില്ല. അത്രയ്ക്കും വേണ്ടി കെട്ടി എന്റെ സിംഫണിയും പൊട്ടി. ഒന്ന് ചോദിച്ചോട്ടെ. എന്ത് കളിയാണ് കളിക്കുന്നത്? അയ്യ മനസ്സിലായില്ലല്ലോ പറ്റി. എന്താ നിങ്ങളോടാ ചോദിച്ചത്? വാരിക്കുഴി വീട്. വാരിക്കുഴി അറിയാമോ? ആരെ കാണാനാ? അങ്ങനെയൊന്നുമില്ല, എല്ലാരെയും കാണണം. മാലക്കേസുമായിട്ട് ബന്ധപ്പെട്ട വല്ലവരായിരിക്കൂ.
ഒന്ന് ചോദിച്ചു കളയാം. ആ മാല വിട്ടിട്ട് അതെങ്ങനെ മനസ്സിലായി? നാളെ കണ്ട അറിഞ്ഞൂടെ. ഇവിടുന്ന് നേരെ പോകുമ്പോ ഒരു പാലമുണ്ട്. ആ പാലം കഴിഞ്ഞ ഇടത്തോട്ടൊരു വളവാണ്. അവിടെ വയലിന്റെ കരക്കിരിക്കുന്ന ആദ്യത്തെ വീടാണ് വാരിക്കുഴിയിലെ വീട്. അന്വേഷിക്കുന്ന പാർട്ടി അവിടെ ഉണ്ട്. വേഗം ചെന്ന പിടികൂടാ. പിന്നെ ഞാൻ ഇവിടെ വരാം. കയറിക്കോളൂ. അല്ലെങ്കിൽ വേണ്ട, വിട്ട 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 ലാലിച്ച, ഇന്നോട് നീ പുറത്തും ഞാൻ അകത്തും. കല്യാണക്കുട്ടിയമ്മ, ഇത് മകന അശോകൻ. ആ നിങ്ങളാരാ മനസ്സിലായില്ല? പറയാം, കയറിയിരിക്കാൻ ആരും പറയാത്ത എന്താ? കയറിയിരിക്കാം. ഇരിക്കൂ. ആ അമ്മ ഇരിക്കൂ, ഇരിക്കൂ. വരണം സാർ, വരണം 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 വരണം. നമ്മളെയല്ലേ വഴി വെച്ച്? അതെ, ഞാൻ സാറിനെ സഹായിക്കാൻ വേണ്ടി കുറുക്കു വഴി കൂടെ എത്തി. വണ്ടി കറങ്ങിയല്ലേ വരുന്നത്. ഞാൻ അഡ്വക്കേറ്റ് ഭരതൻ. ഓ, അപ്പൊ കേസുമായോ? നന്നായി. ആള് ഇവിടെ ഉണ്ട്, ഉറക്കുവാ, കയ്യോടെ പിടിക്കാം. പോലീസുകാരെ പറ്റി ഒന്നും പാടും. പോലീസോ? അതെ പോലീസ്. ഇയാൾ ആരാ? ഞാൻ കല്യാൺകുട്ടിയമ്മയുടെ മൂത്ത മകളുടെ മൂത്ത ഭർത്താവാണ്. സാർ ക്ഷമിക്കണം, അളിയൻ ഒരു അബദ്ധം പറ്റിപ്പോയതാ. മാല മാറിപ്പോയി. സ്വന്തം ഭാര്യയുടെ മാല തന്നെയാ, അല്ലാതെ മോഷിച്ചൊന്നുമല്ല. മോഷിച്ചാണോ മാറിപ്പോയതാണോ എന്നല്ലോ പ്രശ്നം. സ്വർണ്ണമാണെന്ന് പറഞ്ഞ് മുക്കുവണ്ടം കൊണ്ട് വിൽക്കുക എന്ന് പറഞ്ഞ വിശ്വാസം വഞ്ചനല്ലേ? ഇത്തരം കേസിന് കുറഞ്ഞത് 6 വർഷം മുതൽ അകത്ത് കിടക്കേണ്ടി വരും. അല്ലെങ്കിൽ എന്റെ പൊന്ന് സാറേ, എന്റെ ചേട്ടനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം. അറിയാതെ ചെയ്തു പോയതാ, ജയിലിടരുത്. ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യവുമായിട്ടാണ് ഞാൻ വന്നത്. ഇയാളെ അമ്മയ്ക്ക് മനസ്സിലായത് നോക്കണം. ഇത് നമ്മുടെ വീരപ്പനല്ലേ? അല്ലേ, ഇല്ല, എവിടെയോ കണ്ടുമറന്ന മുഖം. ഇതും നോക്കൂ. ഗിരിജയ്ക്ക് ഇനി വല്ല വിവാഹാലോചനയുമായി വന്നതാണോ? ഒരു കണക്കിന് പറഞ്ഞാൽ ഞാനൊരു ആലോചനയുമായിട്ടാണ് വന്നത്. ആരാണെന്ന് പറ സാറേ, ഇതെന്താ ക്വിസ് മത്സരം? ഇതെന്റെ വാസുകുട്ടിയല്ലേ? എവിടെയവൻ? ഇപ്പോഴെങ്കിലും എന്നെ ഒന്നൊന്ന് കാണാൻ തോന്നിയല്ലോ. വിളിക്കവനെ, ഞാൻ ഒന്ന് കാണട്ടെ. അമ്മയുടെ സഹോദരൻ ഇനി വിളിച്ചാ വരില്ല. ഒരുപാട് ആഗ്രഹങ്ങൾ ബാക്കിയുണ്ടായിരുന്നു, പക്ഷേ വിധി ഒന്നിനും സമ്മതിച്ചില്ല. പെട്ടെന്നായിരുന്നു എല്ലാം. എന്റെ വാസുകുട്ടി, ചെറുപ്പം മുതലേ അവന് നാടുവിട്ട് പോണോന്നായിരുന്നു മോഹം. ഓരോ പ്രാവശ്യം പറയുമ്പോഴും അച്ഛൻ എതിർക്കുമായിരുന്നു. നിവൃത്തിയില്ലാതെ വന്നപ്പോ എന്റെ താലിമാലയും കൊണ്ട് അവൻ നാടുവിട്ടു. എന്റെ മുഖത്ത് നോക്കാനുള്ള നാണക്കേട് കൊണ്ടായിരിക്കും എന്നെ വന്ന് കാണാഞ്ഞു. അച്ഛൻ മരിക്കാൻ നേരവും വാസു വന്നില്ലേന്നാ ചോദിച്ചു.
കഴിഞ്ഞതൊന്നും ഓർത്ത് വിഷമിക്കുകയല്ല വേണ്ടത്. പോയവരോ പോയി. ജീവിച്ചിരുന്നപ്പോ അവർക്ക് ചെയ്യാൻ പറ്റാത്ത എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ നമ്മളായിട്ടത് പൂർത്തീകരിച്ചു കൊടുക്കുക. എല്ലാവരെയും വന്നൊന്ന് കാണണമെന്ന് ഈ അടുത്ത കാലത്തിനോട് പറയുകയുണ്ടായി. വിധി എന്നൊന്നുണ്ടല്ലോ, അതുപോലെ നടക്കൂ. ഇവിടുന്ന് പുറപ്പെട്ടു പോയ അദ്ദേഹം വന്നുപെട്ടത് തമിഴ്നാട്ടിലെ മധുരാന്തകം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഒരുപാട് കഷ്ടപ്പെട്ടു, ആരൊക്കെയോ സഹായിച്ചു, കുറെ പണമുണ്ടാക്കി. അക്കാലത്താണ് ഒരു ഗൗണ്ടറുമായി അടുപ്പത്തിലായത്. ആ അടുപ്പം അയാളുടെ മകളുമായുള്ള വിവാഹത്തിൽ കലാശിച്ചു. അങ്ങനെ വാസുദേവൻ നായർ കോടീശ്വരനായി. കൗണ്ടർ നായർ എന്ന് പറഞ്ഞാൽ ആ നാട്ടിൽ അറിയാത്തവരായി ആരുമില്ല. മരിക്കുന്നതിന് മുമ്പ് അദ്ദേഹം എന്നെ ഒരു ആഗ്രഹം അറിയിച്ചു. ഈ സ്വത്തിൻ്റെ ഒക്കെ അവകാശിയായ തൻ്റെ ഏക മകളെ അമ്മയുടെ മകനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണം. തൻ്റെ പെങ്ങളോടുള്ള കടപ്പാട് തീർക്കാൻ വേണ്ടിയാവും അദ്ദേഹം ഇങ്ങനൊരു തീരുമാനമെടുത്തത്. ഈ വിവരം നിങ്ങളെ ധരിപ്പിക്കാനും അങ്ങോട്ട് വരണമെന്ന് പറയാനുമാണ് ഞാൻ വന്നത്. അങ്ങോട്ട് വരണമെന്ന് വെച്ചാൽ? അങ്ങോട്ട് വരണമെന്ന് വെച്ചാൽ കോടിക്കണക്കിന് വില പതിക്കുന്ന സ്വത്തുക്കൾ വേണ്ടവിടെ നോക്കി നടത്താൻ അവിടെ ആളില്ലാതെ വിഷമിക്കുകയാണ്. അല്ല വക്കീൽ, ഒരു സംശയം ചോദിച്ചോട്ടെ. വാസ്തവത്തിൽ ഈ പെൺകുട്ടിക്ക് വല്ല മാറവ്യാധിയോ ഭ്രാന്തോ അല്ലറ ചില്ലറ നടപടി ദൂഷ്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും? അല്ലെ, എന്തായാലും എനിക്ക് പരിപൂർണ സമ്മതമാണ്. എനിക്കും. അശോകൻ എന്താ ഒന്നും മിണ്ടാത്തത്? എനിക്കിതൊക്കെ ഒരു മുത്തശ്ശി കഥ പോലെ തോന്നുന്നു. മാത്രമല്ല സർ, അച്ഛനുള്ളപ്പോ പറയുമായിരുന്നു അർഹിക്കാത്തൊന്നും ആഗ്രഹിക്കരുത്. വേണ്ട വേണ്ട സർ. എല്ലാം നിങ്ങൾക്ക് അവകാശപ്പെട്ടത് തന്നെയാണ്. ഇതൊക്കെ ഒരു ഭാഗ്യമാണെന്ന് കരുതി സന്തോഷിക്കുക. എന്തായാലും നിങ്ങൾ വരുന്നു എന്നുള്ള കാര്യം ഞാനോട് അറിയിക്കുകയാണ്. എന്താ ഇത്? രാവിലെ തന്നെ കാല് വാരുവാനോ? കാല് വാരുകയല്ല അളിയ, ഞാൻ സാഷ്ടാംഗ പ്രണാമം നടത്തിക്കൊണ്ടിരിക്കുക. കാലെന്ന് വിടാൻ അളിയ, ഞാൻ പറയുന്ന കേക്ക് അളിയ, കേക്ക് അടുത്ത മാറിയിരിക്കുന്നു. നിനക്ക് കുഞ്ഞുനാളില് കേക്ക് എന്തിഷ്ടായിരുന്നോ? ഭാമയെ കല്യാണം കഴിച്ച് ഒന്നാം വിരുന്നിന് വന്നപ്പോ ഒരു കിലോ കേക്കും കൊണ്ടല്ലേ ഞാൻ വന്നത്. നിനക്ക് ഓർമ്മയില്ലേ? പച്ച കള്ളം സത്യ. അന്ന് നിങ്ങക്ക് മോഷണം ഉണ്ടായിരുന്നോ? അല്ല, ഒരു കിലോ കേക്ക് എന്നൊക്കെ പറഞ്ഞോണ്ട് ചോദിച്ചതാ. അങ്ങോട്ട് പറഞ്ഞില്ല. നമുക്ക് കൗണ്ടർ മാമന്റെ വീട്ടിലേക്ക് പോവാൻ തീവണ്ടിക്ക് സീറ്റ് ബുക്ക് ചെയ്യുന്നേ. നമുക്ക് ബുദ്ധിമോശമല്ലോ സംഭവിച്ചിനി ഞാൻ പോകേണ്ടി വന്നാലും. തമ്മി തമ്മി കണ്ട തല തല്ലി കീറാൻ നിൽക്കുന്ന നിങ്ങളെ കൊണ്ടുപോകുന്ന പ്രശ്നമേ ഇല്ല. അയ്യോ, ഞങ്ങൾ തമ്മിൽ എന്ത് സ്നേഹത്തിലാണെന്ന് അറിയൂ? പിന്നെ ഞങ്ങൾ ഇന്നലെ ഒരു പാത്രത്തിൽ നിന്നല്ലേ ഊണ് കഴിച്ചത്. ഞങ്ങൾ തമ്മി ഒരു പിണക്കവും ഇല്ല. അങ്ങനെ സംഭവിച്ചാൽ ശിക്ഷിക്കണം. ഞങ്ങൾ എന്ത് തെറ്റെയ്താലും വിവരവും വിദ്യാഭ്യാസവും ഉള്ള നീ ശിക്ഷിക്കണം. എന്ത് ശിക്ഷയും സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. എന്തും ചിലപ്പോ ദേഷ്യം വന്നാൽ പുളിച്ച തെറി വിളിച്ചെന്നിരിക്കും. അതൊരു ആനന്ദ ഭൈരവി രാഗം പോലെ ഞാൻ ആസ്വദിക്കും. ചിലപ്പോ ക്രൂരമായി തല്ലിയെന്നിരിക്കും. അതൊരു ഗുരുദക്ഷിണയായിട്ട് ഞാൻ എടുക്കും. പിടലിക്ക് പിടിച്ച് പുറത്താക്കിയാലോ? ഞങ്ങൾ പൊന്നളിയ കൗണ്ടർ മാമന്റെ വീട്ടിലേക്ക് നമുക്ക് എന്നാ അളിയപ്പോ വേണ്ടത്? തൽക്കാലം നമ്മൾ പോകുന്നില്ല. അതകത്തിലും രാജയോഗത്തിലും ഒക്കെ കുറച്ച് കാര്യമുണ്ടല്ലേ. നിനക്കും പകർന്നു ആ ഭ്രാന്ത്. ഈ ആഴ്ച എന്തായാലും വീടിന്റെ ജപ്തി നടക്കണം. കേറിക്കിടക്കാൻ ഒരിടമില്ലാതെ പെരുവഴി ശരണമാകുമ്പോഴും പാവ അമ്മ പറയും മകന് രാജയോഗം വരാൻ പോന്നു. ബാങ്ക് മാനേജറെ കണ്ട് സംസാരിച്ച് ജപ്തിക്കൊരു അവധി വാങ്ങിക്കൂടെ? പലവട്ടം സാവകാശം തന്ന അവർക്ക് ചെയ്യാൻ പറ്റുന്നതിനും ഒരു പരിധിയുണ്ടല്ലോ. പ്രശ്നങ്ങൾ ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് അന്ന് ആ വക്കീല് പറഞ്ഞ കാര്യം ഒന്ന് ആലോചിച്ചൂടെ? പണ്ടെങ്ങോ നാട് വിട്ടുപോയ അമ്മാവൻ കടപ്പാടിന്റെ പേരിൽ എന്തൊക്കെയോ എഴുതി വെച്ചു എന്ന് കരുതി അവിടെ പോയൊരു വിവാഹം കഴിക്കുക. അതൊന്നും എന്റെ സാഹചര്യവുമായി പൊരുത്തപ്പെടില്ല. സാഹചര്യത്തിനൊത്ത് മാറണം, അതല്ലേ ജീവിതം. ശീലിച്ചിട്ടില്ല കുഞ്ഞികൃഷ്ണ. ഒന്നുമില്ലെങ്കിലും എല്ലാം ഉണ്ടെന്ന് അഭിനയിക്കണം. മുണ്ട് മുറുക്കി ഉടുത്തായാലും മാനം കാക്കണം. മടിയിലിരുത്തി അച്ഛൻ തന്ന ഉപദേശങ്ങളാണിതൊക്കെ. മറ്റെന്ത് സഹിക്കാം? ഏട്ടൻ നടത്താൻ പോകുന്ന രാജകീയ കല്യാണവും സ്വപ്നം കണ്ട് കഴിയുന്ന പെങ്ങടെ മുഖത്ത് നോക്കാനാ മടി. നാളെ തെരുവിലിറങ്ങുമ്പോ അവളും ഉണ്ടാവും. അശോക, നീ ഇങ്ങനെ സാരമില്ലടാ. പോസ്റ്റ്മാനെ കാണുമ്പോ അശോകന്റെ വിലാസം മാറിയ കാര്യം ഒന്ന് പറയണം. ദൂരെ എവിടെയെങ്കിലും ഒരു സ്ഥലവും വീട്ടുപേരും നീ ചുമ്മാ പറഞ്ഞാ മതി. വരട്ടെ.
പോലീസുകാര് വന്ന് നമ്മളെ പിടിച്ചിറക്കി വിട്ടായിരിക്കും ചെത്തി നടത്തുന്നത്. അല്ലേ മോനെ? പട്ടിണിയും ദാരിദ്ര്യവും ആയിരുന്നെങ്കിലും ഇതുവരെ നാട്ടുകാരെ അറിയിക്കാതെ കഴിഞ്ഞു. ഇനിയിപ്പോ ഇത്രയും കാലം മോനെ അമ്മയോട് മറച്ചു വെച്ചിരിക്കുകയായിരുന്നല്ലേ. അവധിക്കുള്ള ഓരോ നോട്ടീസ് വരുമ്പോഴും ആരും അറിയാണ്ട് കടം വീട്ടി തീർക്കാമെന്ന് വിചാരിച്ചു. നല്ല കാലം വരുന്ന ജാതകത്തിന്റെ കഥ എല്ലാരൂടെ പറഞ്ഞപ്പോ ഞാനും അത് അറിയാണ്ടങ്ങ് വിശ്വസിച്ചു പോയി. തെക്കിനിക്കോലായുടെ തളത്തിൽ ഇപ്പോഴും കാര്യങ്ങളൊക്കെ നോക്കി നിങ്ങളുടെ അച്ഛൻ ഇരിപ്പുണ്ടെന്ന് തോന്നുക. ചിലപ്പോ കല്യാണിക്കുട്ടിയെന്ന് വിളിക്കും. മറുവിളിക്ക് ഒരുങ്ങുമ്പോഴാ വെറും ഒരു തോന്നലാണെന്ന് ഓർമ്മ വരിക. ഒന്ന് ഓർക്കുമ്പോഴേ വിഷമം. ആ അസ്ഥിത്തറയിലെ വിളക്ക് വെപ്പ് ഇതുവരെ അമ്മ മുടക്കിയിട്ടില്ല. ഇനി അത് മുടങ്ങും. മോനെ, നീ ശുണ്ടിയെടുത്ത് അമ്മയോട് വഴക്കിന് വരരുത്. ഇന്നലെയും ആ വക്കീലിന്റെ കത്ത് വന്നു. എന്നാണ് അങ്ങോട്ട് ചെല്ലുന്നതെന്നും ചോദിച്ച്. മോനെ, ഒരു കുടുംബം മുഴുവൻ നിന്റെ സമ്മതത്തിന് വേണ്ടി കാത്തിരിക്കുക. അതെന്റെ മോൻ മറക്കണ്ട. ആലുവ താലൂക്കിൽ കാഞ്ഞൂർ പഞ്ചായത്തിൽ ഏഴാം വാർഡിൽ വാരിക്കുഴിയിൽ വീട്ടിൽ ഗോവിന്ദൻ നായർ മകൻ ഗംഗാധരൻ നായർ സർക്കാരിൽ നിന്ന് വാങ്ങിയിട്ടുള്ള വായ്പ തുക തിരിച്ചടയ്ക്കാത്തതിനാൽ ഇയാന്റെ പേരിലുള്ള വീടും താവര ജംഗമ വസ്തുക്കളും 1995 ജനുവരി 16 കോടതി വിധിപ്രകാരം കണ്ടുകെട്ടിയിരിക്കുന്നു. മാനത്തെങ്ങാണ്ടുമെങ്ങാണ്ടുമുണ്ടേ മാണിക്യ ചെമ്പഴുക്ക തോണ്ടിപ്പരിച്ചുന്ന വ്യക്തിരനുറുത്തെ ചരമുറുക്കിത്തുപ്പേ അരമുറുക്കിത്തുപ്പി വാനം ആകെ ചുവന്നു പോയി. മാനത്തെങ്ങാണ്ടുമെങ്ങാണ്ടുമുണ്ടേ മാണിക്യ ചെമ്പഴുക്ക തോണ്ടിപ്പരിച്ചുന്ന വ്യക്തിരനുറുത്തെ ചരമുറുക്കിത്തുപ്പി അരമുറുക്കിത്തുപ്പി മേലൊരു ഉയൽ കെട്ടി ആടിക്കാടിച്ചോളു ചന്ദ്രക്കളമാനെ ആരാരും ഇന്ന് കണ്ടു. ആരോ വല വിരിച്ച് കളമാനെ ആരോ പിടിച്ചെടുത്ത് കൂടുന്ന കിട്ടതിനുള്ളിൽ കൊണ്ടുപോയി കുട്ടിയേച്ച് അതിനെ കൊണ്ടുപോയി കുട്ടിയേക്കല്ല മാനത്തെങ്ങാണ്ടുമെങ്ങാണ്ടുമുണ്ടേ മാണിക്കച്ചം കൊടുത്ത തോണ്ടിക്കാരിച്ചും വ്യക്തിയാണുത്തി അയ്യോ കൊട്ടാരം കൊട്ടാരം ദേ വണ്ടി വണ്ടിയല്ലടാ കുതിര വണ്ടി ചേട്ടൻ കേറ ഞാൻ വലിക്കാം ആ വലിച്ചോ വലിച്ചോ ഐസ്ക്രീം പാർലർ ഐസ്ക്രീം പാർലർ ഐസ്ക്രീം പാർലർ ഞങ്ങളുടെ പണക്കാരുടെ ബീച്ചാ നമുക്ക് കുളങ്ക വരാം ഞാനും വരാം ഞാനും വരാം വരിക വരിക ഇന്നലെ വരുമെന്ന് വരുത് കാത്തിരുന്നു എന്ത് പറ്റിയ അശോകൻ അമ്മ വല്ലാതെ ക്ഷീണിച്ചിരിക്കുന്നല്ലോ ഈ ദൂരയാത്രയിൽ ശീലമില്ലാത്തവർക്ക് ഭയങ്കര പ്രശ്നമാണ് വക്കീലെ ദൂരയാത്രയിൽ ശീലമുള്ളവർക്കാണെങ്കിൽ ഭയങ്കര രസമാ ഈയിടെ വക്കീൽ അല്പം കുംഭ ഇറങ്ങിയിട്ടുണ്ടല്ലോ വക്കീൽ സാർ കുടുംബപരമായി പെട്ടെന്ന് വീർക്കുന്ന പകർന്നതാ നീര് നീര് എങ്ങനെ നീര് വരാതിരിക്കും പ്രത്യേകിച്ച് പണിയൊന്നും ചെയ്യുന്നില്ല എനിക്ക് തീറ്റി മാത്രം ചേട്ടനെ പോലെ ക്ഷമിക്കണം അലയന്മാരാ യാത്രാക്ഷീണം കൊണ്ട് ഇങ്ങനെ പിച്ചുമ്പയും പറയുക കാര്യമാക്കണ്ട മുൻചാമി ഒരു അമൃലേ കൂട്ടിക്കൊണ്ട് പോ എല്ലാം ചൊന്നമാരി ശരി മോനെ അശോക വലതുകാല് വെച്ച് കയറണം ചാടി ചാടി കയറാം ഇങ്ങോട്ട് വന്നേ കീല് പേരെന്നാത്തുപണി ചെത്തി വേണോ ഇങ്ങേ
அப்படா மீஷா ஐ நீங்க ஒராள முறையில் சவுட்டி தொடர்ந்து நடக்கிறது சாமான்ய மரியாதை வேண்டாம் ஆறு இவட கிடக்கா இதே ஞாபக வேண்டி வக்கீல் பிரத்யேக ஒரு முறை எங்கோட ஆரம்பல்ல வீரபாண்டிய குலோத்துங்க மல்லன் போலும் தோணியல்லோ விசையாயிருக்கும் அதுகொண்டா நம்மள சிலரை போல ஈச்சி ஆட்டிக்கொண்டிருக்கல்லோ இவட உள்ளவரு லலிதா வேண்டாம் அம்மா இப்ப வந்துருவாங்க உட்காருங்க இது பரையா தொடங்கிட்டு நேரம் கூட ஆயல்லோ பெங்கொச்சின அத்தியாவசியாயிட்டு காணேண்டது அசோகன அல்லாத சேட்டனல்ல நீ பின் எந்திர இவட வாயும் பிடிச்சு நிக்கிறது சேட்டா வேண்டாம் வேண்டாம் எந்த அவட பள்ளி உண்டோ மணியடி கேக்குது கலரி பரம்பரையை
പ്രതീക്ഷിക്കണേ. ഇതാണോ മോള്? ഇത് ഒത്തിരി പ്രായമുണ്ടല്ലോ. പ്രായം ഉണ്ടെങ്കിൽ എന്താ? എന്തൊരു മുഖശ്രീ! വലിച്ചു വാരിയിട്ടിരിക്കുന്ന ആഭരണങ്ങൾ ഉണ്ടോ? അശോകത് നന്നായി. നമുക്ക് കലക്കാം. ഇതാണ് രാജവിലയുടെ മുത്തശ്ശി. കൗണ്ടർദാരുടെ പെങ്ങളും മക്കളും മരുമക്കളും കുട്ടികളും. വണക്കം. ഉക്കാരങ്ങ, ഞങ്ങൾ ഊണ് കഴിച്ചില്ല, അമ്മച്ചി കഴിച്ചല്ലേ. ഇരിക്കാൻ പറഞ്ഞതാ. നിങ്ങളോടല്ല, അമ്മ ഇരിക്കട്ടെ. അശോകൻ? ഞാൻ അളിയൻ. അളിയനാ? അതെ, അശോകന്റെ അളിയൻ. ഇത് ലാലിച്ചൻ. അല്ല, ഞാൻ അശോകൻ. ഓ, തെറ്റി തെറ്റി. ഇതാണ് അശോകൻ. ഏ കൊച്ചുമോൾ രാജവല്ലിക്കും ഉങ്ക പയ്യ അശോകനുക്കും ശീക്രമാ കല്യാണം നടക്കണം. ഇതേ ഗൗണ്ടർ നായരുടെ ആശ. വക്കീലെ, ഇവങ്ങൾക്ക് വേണ്ട വസതിയെ ചെഞ്ചു കൊടുങ്ങ. മോളിവിടില്ലേ? രാജവല്ലി ഇപ്പൊ വന്നിരുവാ. നീങ്ക എല്ലാരും കീഴ ഉക്കാരുങ്ങ. മോളിപ്പോ വരും, എല്ലാരും കീഴേ ഇരിക്കാൻ. ഇവിടെയല്ല, താഴെ ഹാളില്. താഴെ താഴെ കീഴേ കീഴേ വാ. രാജവല്ലിയുടെ അഞ്ചാമത്തെ വയസ്സിൽ അവളുടെ അമ്മ മരിച്ചതാണ്. പിന്നെ വളർത്തിയതും നോക്കിയതും എല്ലാം ഈ മുത്തശ്ശിയ. അവരുടെ തീരുമാനങ്ങൾക്കൊന്നും ഇവിടെ ആരും എതിർത്തൊരു അക്ഷരം പറയാറില്ല. അത്രയ്ക്ക് അനുസരണ എല്ലാവർക്കും. ആ എത്തില്ല കക്ഷി. രാജവല്ലിക്ക് മനസ്സിലായോ ഇതാരൊക്കെയാണെന്ന്? അച്ഛന്റെ ബന്ധുക്കൾ വരുമെന്ന് വക്കീലങ്ങൾ പറഞ്ഞിരുന്നല്ലോ. മോളെ, ഞാൻ ആരാണെന്ന് മനസ്സിലായോ മോക്ക്? ഇതാണ് മോളുടെ അപ്പച്ചി. ഇത് അശോകൻ. ഹലോ, എന്താടി ഇത്? റൈഡിങ് കഴിഞ്ഞ് വരുമ്പോ കുടിക്കാൻ എന്താ തരണ്ടെന്ന് നിനക്ക് അറിയില്ലല്ലേ. അമ്മയില്ലാതെ വളർന്ന കുട്ടിയല്ലേ. ഹോർലിക്സ് കൊടുക്കേണ്ടതിന് പാല് കൊടുത്ത ആർക്കാണേലും ദേഷ്യം വരും. അയ്യടാ, അല്ല മനസ്സിലാവാഞ്ഞിട്ട് ചോദിക്കുക. അമ്മാവന്റെ മകളെ കണ്ടല്ലോ, തൃപ്തിയായല്ലോ. അഭയാർത്ഥികളെ പോലെ ഇനി ഇങ്ങനെ തമ്പടിച്ച് കിടക്കാൻ നിങ്ങൾക്കൊക്കെ നാണമില്ലേ? അതിനിപ്പോ ഇവിടെ എന്താ ഉണ്ടായത്? ആൾക്കാരെ കണ്ടും പരിചയപ്പെട്ടൊക്കെ സ്നേഹം ഉണ്ടാക്കുന്നത്. അല്ലാതെ തവളെ വിഴുങ്ങി നെറുക്കോലിയെ പോലെ സംസാരിക്കാതിരുന്നാലേ ആരും മൈൻഡ് ചെയ്യില്ല. ഗുണദോഷ കമ്മിറ്റിക്ക് ഇവിടെയും ഒരു കുറവില്ല. കാര്യം ജ്ഞാനശീലേട്ടൻ ഇത്രയും കാലം പറഞ്ഞത് മുഴുവൻ മണ്ടത്തരമാണെങ്കിലും ഇതിൽ കാര്യമില്ലാതില്ല. താങ്ക് യു. സോറി. മുഹേഷു ചിന്താ മുഷിയാത്ത വേഷം തദ്വാരം. അങ്ങനെ ആരോട് ഇടിച്ചു കയറി ഉണ്ടാക്കുന്ന സ്നേഹവും ബന്ധമൊന്നും തൽക്കാലം വേണ്ട. ഏട്ടൻ പറയുന്നതിനും കാര്യമുണ്ട്. എന്താ എന്റെ ഒരു പത്രാസ്? ഒരു ഒറ്റ വീക്ക് വെച്ചല്ലോ, ആകെ ഒരു നാത്തൂനാ ഉള്ളത്. അതിനെ കയറി അത് ഇത് പെണ്ണിന്റെ ഒരു നെകളിപ്പ്. അശോക, മെല്ലെ വിരിയുന്ന സുമത്തിനെ സുഗന്ധം ഉണ്ടാവും, അതേ ദൃഢമാവൂ. കൂടുതൽ അദ്വൈതം ഒന്നും വേണ്ട കേട്ടോ. മോനെ, നീ ഈ പറയണ പോലെ ഒന്നുമല്ല. കല്യാണം കഴിഞ്ഞ ഒക്കെ മാറിക്കൊള്ളു. ഇവിടുത്തെ രീതി അനുസരിച്ച് വളർന്ന കുട്ടിയല്ലേ, പെട്ടെന്ന് മറ്റുള്ളവരുമായി ഇടപഴകാൻ ബുദ്ധിമുട്ട് കാണും. ഞാനൊരു കാര്യം പറയാം. എതികേട് കൊണ്ട് മാത്രമാണ് നമ്മൾ ഇങ്ങോട്ട് യാത്ര തിരിച്ചത്. ആകാശക്കോട്ട കെട്ടി തുടങ്ങുന്നതിന് മുമ്പ് എല്ലാരും നിലത്ത് നിന്ന് ചിന്തിക്കുന്ന നല്ലത്. ആരാന്റെ പറമ്പിലെ പുല്ല് കണ്ടിട്ട് നമ്മുടെ വീട്ടിൽ പശുവിനെ വളർത്തരുത്. പുല്ല് ആരാന്റെ പറമ്പിൽ തന്നെ.
ഈ വരയും കുറിയും കണ്ടോണ്ട് നിന്നാ എനിക്ക് ഭ്രാന്ത് പിടിക്കും. എന്നോട് ആര് പറഞ്ഞു നിൽക്കാൻ? ഐ എം ലീവിംഗ്. ഇപ്പൊ തന്നെ ഡാഡി ടെൻഷൻ ആയിട്ടുണ്ടാവും. ഓക്കെ, സീ യു ടുമോറോ. ഓക്കെ, ബൈ ബൈ. ഇതൊക്കെ മോള് വരച്ചാണോ? നന്നായിട്ടുണ്ട് മോള്. മിണ്ടുന്നില്ല, ഗവനിക്കുന്നില്ല എന്നൊക്കെയാ അശോകന്റെ പരാതി. ഞാൻ പറഞ്ഞു കല്യാണം കഴിഞ്ഞാ ഒക്കെ മാറുമെന്ന്. മോടെ അച്ഛൻ മാസക്കുട്ടനും ഇതേ പ്രകൃതമായിരുന്നു. ആരോടും കൂടുതൽ കളിതമാശ പറയാനും കളിക്കാനും ഒന്നും പോവില്ല, ഒരേ ഗൗരവമാ. പണ്ട് പള്ളിക്കുടുത്തി പഠിക്കുന്ന കാലത്ത് ഞങ്ങള് പെൺകുട്ടികൾ എല്ലാവരും കൂടി കളിതമാശ പറഞ്ഞ് ചിരിച്ചു നടക്കുന്ന കാണുമ്പോ മോടച്ഛന് ദേഷ്യം വരും. ഒക്കെ ഇന്നലെ നടന്ന പോലെ തോന്നുന്നു. അവൻ എന്റെ താലുമാലയും കൊണ്ട് നാട് വിട്ടപ്പോ. വേണ്ട, പഴങ്കഥകളൊക്കെ അച്ഛൻ പറഞ്ഞ് ധാരാളം കേട്ടിട്ടുണ്ട്. പിന്നെ അച്ഛന്റെ ഒരു ആഗ്രഹമായിരുന്നത് കൊണ്ടാ ഞാൻ ഈ കല്യാണത്തിന് സമ്മതിച്ചത് തന്നെ. അതൊക്കെ വക്കീലങ്ങൾ പറഞ്ഞു കാണുമല്ലോ. ഇങ്ങനെ ഒരു മാരേജ് ചെയ്യുന്നു എന്നതുകൊണ്ട് ആരുടെയും സൗകര്യത്തിനൊപ്പിച്ച് എന്റെ സ്വഭാവം ഒന്നും മാറ്റാൻ പറ്റില്ല. പിന്നൊരു കാര്യം മോനോട് ചോദിച്ചോളൂ, വിവാഹം കഴിഞ്ഞാൽ അമേരിക്കയിലോ ലണ്ടനിലോ ഒരു ജോലി വേണോ അതോ ഇവിടെ തന്നെ പേരിലൊരു സിനിമാ തിയേറ്ററോ ഫൈവ് സ്റ്റാർ ഹോട്ടലോ എന്താണ് വേണ്ടതെന്ന്. ഗൗണ്ടർ നായരുടെ മരുമകനെന്ന് പറഞ്ഞാൽ നാട്ടുകാർക്കെല്ലാം ഒരു നിലയും വിലയും ഉണ്ടായിരിക്കണം. മാത്രമല്ല നിങ്ങൾക്കിവിടെ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ പറഞ്ഞോണം. അല്ലാതെ ബന്ധത്തിന്റെ പേരും പറഞ്ഞ് എന്നെ നന്നാക്കാൻ ഇങ്ങോട്ട് പോരണ്ട. മോള് വരച്ചു വെച്ചിരിക്കുന്ന ചിത്രങ്ങളൊക്കെ നോക്കി കാണുകയായിരുന്നു. മോനത് കണ്ടോ? എന്ത് ഭംഗിയായിരിക്കുന്നു കാണാൻ. നിങ്ങൾ ആരും കരുതുന്ന പോലൊന്നും അല്ല. ആളടുത്തറിയണം, പൊന്നുരച്ചു നോക്കണമെന്നാണല്ലോ. എന്ത് നല്ല സ്നേഹമുള്ള കുട്ടിയാ, കൊച്ചുകുട്ടികളുടെ മനസ്സാ. അമ്മാവൻ മകളോട് പറയാത്ത കഥകൾ വല്ലതും ബാക്കിയുണ്ടെങ്കിൽ ഓർത്തു വെച്ചോളൂ. കൊച്ചുതമ്പുരാട്ടിക്ക് ഒഴിവ് കിട്ടുമ്പോ ആളെ വിട്ട് വിളിപ്പിച്ചെന്നിരിക്കും. അപ്പോ അമ്മയ്ക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ടാവണ്ട. മോനെ, ഞാൻ അമ്മയും അഭിനയിച്ചു തുടങ്ങിയല്ലേ. ദേഷ്യം തോന്നുമ്പോ രാജവല്ലി ഇങ്ങനെ ഓരോന്ന് പറയും, പിന്നെ എല്ലാം മറക്കും. എന്നോടും അങ്ങനെ തന്നെ. ഇത്തിരി കഴിഞ്ഞു കണ്ട ഇയാള് തന്നെയാണ് മുമ്പ് സംസാരിച്ചെന്ന് അതിശയം തോന്നും. വേണ്ട, തമ്പുരാട്ടി തിരുമനസുകൊണ്ട് കാണിക്കുന്ന എല്ലാ അഹങ്കാരങ്ങൾക്കും ന്യായവാദങ്ങൾ കാണാൻ നിന്നെ നിയോഗിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ ജോലിയുടെ ഭാഗമെന്ന നിലയ്ക്ക് ഞാനത് കേൾക്കാം. ഒരാശ്രിതനായി പോയി, ഇല്ലെങ്കിൽ ഇന്ന് നിർത്തിയനെ കെട്ടിലമ്മയുടെ അഹങ്കാരം. ഞാൻ ഓർക്കുമായിരുന്നു നിങ്ങൾ മുൻകോപ്പക്കാരി രണ്ടാളും കൂടി ഒരുമിച്ച് കഴിയുന്ന കാലം വരുമ്പോ എന്തായിരിക്കും പൂരം. നല്ല രസമായിരിക്കും. അതെ, നല്ല രസമായിരിക്കും. എന്റെ സ്വപ്നങ്ങളുടെ പരിധി ഞാൻ തന്നെ അളന്ന് തിട്ടപ്പെടുത്തിയിട്ടുണ്ട്. അതിനപ്പുറത്തൊരു ഇഞ്ച് കടന്നുള്ള ജീവിതം എനിക്ക് വേണം. ഈ പറയുന്ന ഒരു അഹങ്കാരമായിട്ട് ആർക്കെങ്കിലും തോന്നിയാ അങ്ങനെ ഒരു അഹങ്കാരി ആകുന്നതിലും ഞാൻ തെറ്റൊന്നും കാണുന്നില്ല. ഇത്തരം കൊച്ചു കൊച്ചു തീരുമാനങ്ങളും പിടിവാശികളുമുള്ള ഒരു സാധാരണ നാട്ടിൻ പുറത്തുകാരനാ ഞാൻ ഇപ്പോഴും. അത് മനസ്സിലാക്കാൻ എളുപ്പം ആർക്കും കഴിഞ്ഞെന്ന് വരില്ല. അയ്യോ, ഇതെന്ത് വേഷം? മേളിലിരുന്ന് ഒരു പഴയ പെട്ടി കുത്തി പൊളിച്ചപ്പോ കിട്ടിയതാ. നിറച്ച് കോട്ട് ഉരുപ്പുണ്ട്. അളിയമ്മ ഒരെണ്ണം ഫിറ്റ് ചെയ്തോ? നമ്മുടെ അന്തസ് നിലർത്തണ്ടേ. അന്ന് പോലീസിന്റെ ഇടി മാല മോട്ടിച്ച പോലീസ് ഒക്കെ ഇരിക്കട്ടെ. ഇതെങ്ങനുണ്ട് അസൽ ബഫൂൺ? ഓ, വരുന്നു. അളിയ, ഇതെങ്ങനുണ്ട്? കൂട്ടു മാറാ. നമ്മുടെ കുടുംബത്തിന്റെ അന്തസ്സും അഭിമാനവും ഞാൻ കാത്തു സൂക്ഷിക്കളിയ. ഞാനും അളിയ നിഷ്പക്ഷമായിട്ട് പറ. എങ്ങനുണ്ട്? കൊള്ളാം. ഈനാം പേച്ചിക്ക് മരപ്പട്ടി കൂട്ട്. ഇവിടെ വന്ന് കിടക്ക. നാത്തൂനെ അന്വേഷിച്ചാൻ എവിടൊക്കെ നടന്നെന്നറിയോ? നാത്തൂനോ? അതാരാ?
ഇത് നല്ല കൂത്ത്. ഇവിടെ എനിക്ക് നാത്തും വേറെ ആരാ ഉള്ളത്? നീ തന്നെ. അയ്യോ ദേ എപ്പോഴും ഇങ്ങനെ കിടന്ന ആടല്ലേ, തലച്ചിട്ടില്ലുണ്ടാവും. അല്ലെങ്കിൽ തന്നെ നീ ഈയിടെയായിട്ട് അങ്ങ് ക്ഷീണിച്ചിരിക്കുക. കല്യാണമൊക്കെ അടുത്ത് വരുമ്പോ ദേ ഇങ്ങനെ ചുള്ളി പോലെ ആവും. ഈ കമ്മൽ എത്ര പാവം വരും? എനിക്കങ്ങ് ഇഷ്ടമായി. മുക്കാണോ അത് ഒറിജിനലാണോ? ഇത് മാത്രമല്ല എല്ലാം മുക്ക. ഓ അവിടെ ഒരു ഗമ. ഇതുകൊണ്ട് തന്നെ ഇവിടെ ആരും കെട്ടാനില്ലാതെ നാട് തേടി വന്നത്. ഞാൻ പറഞ്ഞനുസരിക്കുന്നോ ഇയാള് പറഞ്ഞനുസരിക്കുന്നോ എനിക്ക് ഇപ്പൊ അറിയണം. എടീ ഞാൻ പറഞ്ഞനുസരിക്കുന്നോ അതോ ഇവൻ പറഞ്ഞനുസരിക്കുന്നോ എനിക്ക് ഇപ്പൊ അറിയണം. നേരെ മെളുത്ത പത്തോട്ട് ഒരു പെങ്കൊച്ചിനെ കൊണ്ടുള്ള ജോലി ഇല്ലെന്ന് ചെയ്യുന്നോ? കൊണ്ടുപോടുന്ന മോളെ ഈ ജോലി ഒന്നും ചെയ്യണ്ട, ഇനി പോരെ. എന്റെ ഈ കാലിന് ഭയങ്കര വേദന, ഒന്ന് തടയി തരുവോ? അവിടെ ഇരിക്കേ. ആ അതെ ഇവിടെ അവിടെ തന്നെ. ഓ ഒന്ന് അമർക്ക് തടോടി വച്ചേ. വേട്ടക്ക് വിളിച്ചതാണോ? ഞങ്ങൾ ഇത്തരം ചീപ്പ് പരിപാടികൾക്ക് പോകാറില്ല. ഞാൻ വാരിക്കുഴി അശോകന്റെ അളിയനാണ്, പെരുവഴി. ഞാൻ അശോകന്റെ മൂത്ത അളിയനാ. സത്യഭാമടെ സത്യഭാമടെ തനിക്ക് ബൂസ്റ്റ് വേണം. എനിക്ക് ബദാം ജ്യൂസ്. എനിക്കാണ് ബൂസ്റ്റ്. ആദ്യം മേലിറങ്ങി പണിയെടുക്കാൻ പഠിക്കണോ? മുടിഞ്ഞ് ഏർപ്പാടായി പോയി. അഖില സാർ ഒരു സംശയം ചോദിച്ചോട്ടെ. വാസ്തവത്തിൽ ഇത് പൊട്ടുന്ന തോക്കാണോ? വാസ്തവത്തിൽ പൊട്ടുന്ന തോക്കാണോ? തട്ടി പൊട്ടി. പെരുവഴി ലാലിച്ചൻ തോക്കിന് ലാത്തിക്കും തോറ്റിട്ടില്ല. ഇനി ഇറങ്ങി വേണം. ഇറങ്ങി വേണോ കീലേ? ഇറങ്ങി വേണോ? ഇതോ വരണം. എന്താണ് ഇവിടെ? വക്കീല് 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 പ്രത്യക്ഷപ്പെട്ടത്. എടോ നാട്ടില് ചങ്കും കരള് പോലെ കഴിഞ്ഞിട്ട് ഞങ്ങളെ തമ്മിലടിപ്പിക്കാനാണ് ഇവിടെ കൊണ്ടുവന്നത്. കേസില്ലാത്ത താരെന്തിനാ മേള് കയറി നിൽക്കുന്നത്? ഇനി താഴോട്ട് ഇറങ്ങി വാടോ. വാടോ വിളി കേട്ടാ. അതാ വക്കീല് വരുന്നത്. പല മലയാളിയാണോ? എന്നിട്ടാണോ ഇത്രയും നാള് തമിഴ് പറഞ്ഞ് ഞങ്ങളെ പേടിപ്പിച്ചത്? താനാണല്ലേ ഇവിടുത്തെ മെയിൻ സ്വിച്ച്. ഞങ്ങളെ തമ്മിൽ പിരിക്കാൻ എന്താ ഒരു കാലത്ത് നോക്കണ്ട. ലോകത്തിലെ ഒരു ശക്തിക്ക് ഞങ്ങളെ പിരിക്കാൻ സാധ്യമല്ല. അയ്യോ പോയി. ഞങ്ങൾ അളിയന്മാര് നാട്ടിൽ സുഖമായിട്ട് കഴിയുന്ന കണ്ടപ്പോ തനിക്ക് സൂചിച്ചില്ല അല്ലേ? അശോക പോയടാ. നീ നാട്ടിൽ ഞങ്ങളെ കൊണ്ടൊരു മുട്ടുചൂചി പോലും കുഞ്ഞെടുക്കാൻ സമ്മതിച്ചിട്ടുണ്ടോ? ഈ പകൽ തോക്ക് ചൂണ്ടി ഞങ്ങളെ കൊണ്ട് അടിമപ്പണി ചെയ്യിച്ചു റാസ്കൽ. ഞങ്ങൾ ഇതേപോലെ ദേഹം അനങ്ങി പണി ചെയ്ത് ശീലിച്ചിട്ടില്ല. വാങ്ങി വെച്ചേരെ മഞ്ഞപ്പക്കി. ഇത് ഞങ്ങളുടെ അശോകരെ അളിയന്റെ വീടാ. പ്രത്യക്ഷപ്പെട്ടു പ്രത്യക്ഷപ്പെട്ടു. അടുത്ത വേഷം പ്രത്യക്ഷപ്പെട്ടു. സ്വർണത്തള്ള ഞാൻ അപ്പഴേ പറഞ്ഞില്ലേ സ്ത്രീധനം വേണ്ടാന്ന്? അവിടെ താമസിക്കാനില്ലേ? ഇനി പറഞ്ഞിട്ട് എന്താ കാര്യം? അതിലും ഭേദമാ ചക്കാട്ട്. മാമേ സാധനം നിങ്ങൾക്കുണ്ടോ?
കുടിച്ചിട്ട് തെറി വിളിക്കുമ്പോ ആലോചിക്കണമായിരുന്നു. ലേശം കുടിച്ച തെറി പറയാൻ പറ്റുമെന്ന് അനീനല്ലേ പറഞ്ഞത്. എന്റെ കർത്താവേ പുള്ളി, എന്റെ സുമി, നീ ആ രാജവല്യെ സുഖിപ്പിച്ച് കയ്യിലെടുത്തിരുന്നെങ്കി എനിക്ക് ഈ ഗതി വരില്ലായിരുന്നു. നിങ്ങള് രാത്രി കള്ളം കുടിച്ചിട്ട് വന്ന് സാഹിത്യം പറയുമ്പോ ഓർക്കണായിരുന്നു. ചങ്കിക്കുത്തുന്ന വർത്തമാനം പറയാതെ സുമി, അന്നേരത്തെ ആവേശത്തിന് ഞാൻ ഒരു പ്രതികാര കുതുകിയായി പോയി. ചക്കാട്ടേണ്ടി വരുമെന്ന് വിചാരിച്ചില്ല. നീ ഞാൻ പറയുന്ന ഒന്ന് കേക്ക്. ഞാനിപ്പോ എന്ത് ചെയ്യണമെന്നാ നിങ്ങൾ പറയുന്നത്? മൈലാഞ്ചി പുരട്ട അറിയോ? ഓ, ഇനി ഈ ശരീരത്ത് മൈലാഞ്ചി പുരട്ടാത്തിന്റെ കുറവേ ഉള്ളൂ. എനിക്കല്ല, പിന്നെ കുഴി പോയ കുഴിതാഹോളതിന്റെ അമ്മൂമ്മയ്ക്ക്. എന്റെ അമ്മയ്ക്ക് മരക്കഴുതേ ഇവിടെ മൈലാഞ്ചി അരച്ച് പുരട്ടുന്ന ആരാ? രാജവല്ലി. അവരങ്ങനൊക്കെ പറയും. ഈ കണ്ണി കണ്ട ക്രീം ഒക്കെ തേച്ച് ശരീരം ചീത്തയാക്കണ്ട. ഞാൻ പറയുന്നത് കേക്ക്, ഈ ചന്ദനും മഞ്ഞളും കൂടെ ദേഹത്തങ്ങോട്ട് തേച്ച് കുളിച്ചാലുണ്ടല്ലോ, മോഹമൊക്കെ നല്ല ചുമ ചുമ ചുമാന്ന് വരും. പണ്ടത്തെ ആൾക്കാരുടെ സൗന്ദര്യത്തിന്റെ രഹസ്യം അതല്ലേ? ആഹാ, ഇവിടെ വന്നിരിക്കായിരുന്നല്ലേ. ഞാൻ ഈ മൈലാഞ്ചിയായിട്ട് എവിടെയൊക്കെ തിരക്കി നടക്കാറ്? നിങ്ങൾ എഴുതിട്ട് വന്നേ എന്തിനാ? നാത്തു നാത്തുവിനെ അന്വേഷിക്കുന്നത് എന്തിനാണെന്ന് മോക്കറിയാ അല്ലേ മോളെ? ഒരു നാത്തു എന്താ ഇഷ്ടപ്പെട്ടില്ലേ? ഓ, ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു മോളെ. ഇതൊന്നും കാര്യമാക്കണ്ട. അയ്യോ വേണ്ടെന്ന്. ഞാൻ ഇത്തരം മോളെ ആ കൊച്ചിന്റെ ശരീരത്തിലുള്ള മൈലാഞ്ചി ഒക്കെ ഇട്ട് ചീത്തയാക്കണ്ട. കൊണ്ടുപോയോ ചെല്ല്, മൈലാഞ്ചി കൊണ്ട് നാത്തുവിനെ സേവിക്കാൻ നീ ചെല്ല്. രാജവല്ലി, കൂട്ടുകാരികൾ വന്നിരിക്കുന്നു, അവരെ പരിചയപ്പെടുത്താനാ. എനിക്ക് സുഖമില്ലെന്ന് പറഞ്ഞു. ചെന്നില്ലെങ്കിൽ എന്നെ ചേത്ത് പറയും. ഒന്ന് പോയിട്ട് വന്നോളൂ. Because I want a wife, not a bloody flood. How dare you talk about our golden culture? Being a Malayali, I am proud of it. You two have a prestigious Dravidian culture. It's a disgrace on your part, trying to imitate this mad Western culture. Shame! Nindeyokka pekuthulukappa thaalam chootan enna kettilla. Adinu samskaram illatha onnu paranjal enikku santoshame ullu. Vaayil velli karandiyumayi janichu ennu oru plus point maatrame ninakkokke ullu. Ninne onnu paranjathu kaaryamilla. Thambi, நீங்க யார்கிட்ட பேசிருக்கேன்னு தெரியுமில்ல? போடா இருட்டு பயலே. கை நிறைய காசும் அழிஞ்சாடா லைசன்ஸும் தந்து நின்னேக்க விட்டுருக்கோ, அவரோடு பண்ணா மதி. என்னோடு வேண்டாம், நின்னோடு கூட பண்ணது. கீப் இட் இன் மைண்ட். வக்கீலே, என்ன இதெல்லாம்? ஏயா, தாலி கட்டுறதுக்கு முன்னாலேயே அவன் இவ்வளவு துமரா பேசினானே, தாலி கட்டினதுக்கு அப்புறமா அவன் எப்படி பேசுவான்? தலை, மோனோடு பரஞ்சேக்கு எந்த கொச்சுமலை அனுசரிப்பிக்க இல்லை வேண்டது. இவ்வளத்த சிட்டாளை அனுசரிச்சு கழிய வேண்டதுன்னு மனசிலாயோ? ஏயா வக்கீலே, என்ன ஒன்றும் பேச மாட்டேங்கிற? தற்காலம் க்ஷமிக்க, எல்லாம் சீலமாய்க்கொள்ளும். முத்தச்சி குட்டியை காரியம் பரஞ்சு மனசிலக்கியா மதி. ஃப்ரெண்ட்ஸിന്റെയൊക്കെ മുമ്പേ വെച്ച് എന്തൊക്കെ പറഞ്ഞെന്ന് വക്കീലങ്ങളെ അറിയാമോ? എനിക്ക് ആകെ ക്ഷയമായി പോയി. അവരൊന്നും ഇനി വീട്ടിലേക്ക് വരില്ലെന്ന് പറഞ്ഞ് ഇറങ്ങി പോയത്. ഏയ്യാ, ബന്ധുക്കളെ വിളിക്കാൻ പോകുമ്പം
ഇവിടത്തെ ചിട്ടകളൊക്കെ പറയണമെന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ? ഇപ്പൊ എന്നാച്ചു അവ എന്നെ ചൊല്ലിവിട്ടാ? ഡാൻസ് കൊണ്ട ചൊന്നാ അതും അറിയില്ലെന്ന് വെച്ചാ? നാട്ടുംപുറത്ത് വളർന്ന ചെക്കനല്ലേ, അവിടെ ഡാൻസ് ചെയ്യേണ്ട ആവശ്യമൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. അതുകൊണ്ടാ പല പുലിക്കളിയെ പറ്റുമായിരുന്നു, പിന്നെ നോക്കായിരുന്നു. ഇന്ത ബംഗ്ലാവിലെ രാജവല്ലിയുടെ ഭർത്താവ് എന്ന് പറഞ്ഞാൽ രാജവല്ലിയെ പോലെ സകലകല വല്ലഭനായിരിക്കണം. ഇത് ഗുസ്തിക്കാരൻ ഉസലാം പെട്ടി മസ്താൻ ഫയൽവാൻ. ഇത് ബോക്സർ സലീം ഖാൻ. കരാട്ടെ ചാമ്പ്യൻ ചെന്നൈ ബ്രൂസ്ലി. സംഗീത വിദ്വാൻ തഞ്ചാവൂർ സുബയ്യ. ഇത് ഡാൻസ് ടീച്ചർ നടനശ്രീ. നാട്യകലാക്ഷേത്രം സത്യവതി. മോനെ വേഗം എഴുന്നേക്ക്, ഇതെന്നും വിളിക്കുന്ന പോലല്ല. മോനെ അശോക ആരൊക്കെ വന്ന് നിൽക്കണ നോക്ക്. അശോക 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 ശ്രുതി ചേർത്ത് പാടുങ്കോ. ഉയരങ്ങൾ വാലിട്ടെഴുതി വർമ്മുടി തുമ്പി ഊന്തിരുതി ഏതൊരു മാറി ചൂടുവാനായി ദിനവും തീർത്തു വനമാലിക പറയൂ നിന്റെ വനമാലിയാര് തുമിഴി രണ്ടും വലിച്ചെഴുതി മറുടി തുമ്പി ഊന്തിരുതി പൂജയ്ക്ക് നീരാടീരനായി രൂപലാവണ്യം മൂടാൻ കഴിയാതെ തോൽവി ചൊല്ലി നിന്നു വല്ലോ നിന്റെ പൂന്തുടി ഓരിലെ ചീന്തിലെ ഒരു നുള്ളു ചന്ദനവും പാതി വിരിഞ്ഞ പൂവിൽ മാറത്തെ കുങ്കുമവും നേദിച്ചിട്ടി നിന്റെ നാണിച്ചു നിന്നു ഭൂമിഴി രണ്ടും ഴുതി മറുതി തുമ്പി ഊന്തിരുതി മനസ്സിൽ ഹരിനാമ മന്ത്രമായി തുളസി പൂനുള്ളി ഏതൊരു മാറി ചുടുവനായി ദിനവും തീർത്തുവനമാലിക പറയൂ നിന്റെ വനമാലിയാര് ഭൂമിഴി രണ്ടും ഴുതി വർണ്ണിത്തുണ്ട്.
വാഗച്ചാർത്തിന്നോ കഴിഞ്ഞോ കണ്ണ കൊച്ചുതമ്പുരാട്ടിയുടെ ഓരോ തീരുമാനങ്ങളല്ലേ. വടിയടി, കത്തിക്കുത്ത്, കാളപ്പോര് ഇതിന്റെയൊക്കെ മാഷന്മാരെ തിരക്കി രാവിലെ ആള് പോയിട്ടുണ്ട്. വൈകുന്നേരത്തിന് മുമ്പ് വരുവായി. ശ്രീദേവിക്ക് ദൈവങ്ങളുമായിട്ട് നല്ല അടുപ്പമാണെന്ന് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ എന്റെ കാര്യം കൂടെ ഒന്ന് പറഞ്ഞേക്ക്. അതെന്താ അങ്ങനെ പറഞ്ഞത്? ഞാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്, പ്രത്യേകിച്ചും ഉടനെ തന്നെ നിങ്ങളുടെ രണ്ടാളുടെയും കല്യാണം നടക്കണമെന്ന്. ഇപ്പൊ അതല്ലല്ലോ ഇവിടെ വിഷയം. പല വട്ടമായി ഞാൻ ശ്രദ്ധിക്കുന്നു, വിഷയം മാറ്റി സംസാരിക്കുന്ന കാര്യത്തിൽ ശ്രീദേവി കാട്ടുന്ന താല്പര്യം. ഇവിടെ ഞാൻ ആദ്യം വന്ന് കണ്ടതും എന്റെ മുറപ്പെണ്ണായി സങ്കല്പിച്ചതും ശ്രീദേവിയാണ്. കോടികളുടെ അധിപയായ പെൺകുട്ടിയുടെ വിനയം കണ്ട് ഞാൻ അതിശയിച്ചു. പിന്നെ യഥാർത്ഥ കോടീശ്വരിയെ കണ്ടിട്ടും ആദ്യം കണ്ടയാളെ മറക്കാൻ കഴിഞ്ഞില്ല. അറിയാതെ പറ്റിയൊരു പിഴവ്, അത് അങ്ങനെ തന്നെ മറന്നാ മതി. സത്യത്തിൽ നിങ്ങൾ മലയാളം പറയുമ്പോൾ ഞാൻ എന്റെ വീടിനെ കുറിച്ച് ഓർക്കും. അത്ര വ്യക്തമായ ഓർമ്മയൊന്നുമില്ല. നാട്ടിൽ നിന്ന് വരുന്നവരെ കാണുമ്പോഴും മലയാളം കേൾക്കുമ്പോഴും വെറുതെ തോന്നും വളരെ വേണ്ടപ്പെട്ടവരാണെന്ന്. അപ്പോ ഭാഷയോട് മാത്രമേ സ്നേഹമുള്ളൂ, അത് പറയുന്നവരോടില്ലല്ലേ. വേണ്ട, ഇപ്പോഴാ ഉറങ്ങിയത്, വിളിക്കണ്ട. ശ്രീദേവി, എന്തെല്ലാം കേട്ടത്? വെച്ചക്കുള്ള നായ, അങ്ങ് ഒന്ന് കാട്ടു കൊണ്ടു കുടിച്ചാ ഇങ്ങനെ എന്നെ നീ ചെയ്യരേ. ഉന്നെ ഉന്നെ എന്നെ ചെയ്യരേ പറ, പറയുക പറി. എന്താ മോനെ ഇത്? അമ്മ കിടന്നോ. പാവം കുട്ടിയ. ശ്രീദേവി, മറന്നു വെച്ചതാ, എന്റെ അമ്മയ്ക്ക് വേണ്ടിയാ ശ്രീദേവി തല്ലുകൊണ്ടത്. പാപം, ആങ്ങളയുടെ മകളുടെ സ്നേഹവും പരിചരണവും അനുഭവിക്കാൻ ആർത്തി പിടിച്ചു വന്നതാ എന്റെ അമ്മ. ഇങ്ങോട്ട് പോരാൻ സമ്മതിച്ചത് ഞാൻ ചെയ്തൊരു തെറ്റാ. പോണം, മടങ്ങി പോണം. അതിന് തക്കോണം ഇവിടെ എന്താ ഉണ്ടായത്? എല്ലാം ഇട്ടെറിഞ്ഞ് പോകാൻ എളുപ്പാ. പക്ഷേ ആരും ഇല്ലാതാവുന്നതിനേക്കാൾ നല്ലതാ ആരായാലും ഒരാൾ ഒരിടം ഉണ്ടാവുന്നത്. തനിച്ചാവുമ്പോഴുണ്ടാവുന്ന വേദന അത് അനുഭവിച്ചാലേ മനസ്സിലാകൂ. പോട്ടെ, അമ്മ ഉറങ്ങിക്കാണില്ല. Thank you.
என்ன திமிருந்தா நீ என் வீட்டுல சம்பந்தம் பேச வருவேன். ஆவேசப்படாதீங்க முத்தச்சி, நான் நிறுத்தினாலும் சொந்தங்களை நிறுத்த முடியுமா? என்ன நான் கொஞ்சம் தூரத்து சொந்தம், அதனால அண்ணின் ஆயிருவனா? தூரத்து சொந்தம் தூரத்து சொந்தம்னு சொல்லி எங்க கிட்ட மடிப்பிச்ச கேட்டியே, அத மறந்துட்டியா? இல்ல உன்னையும் குடும்பத்தையும் காப்பாத்தின கவுண்டர் நாயர மறந்துட்டியா? ஆமா, அவர் எப்போ செத்து சுடுகாட்டுக்கு போயிட்டாரு, இன்னும் அவரை பத்தியே பேசிட்டு இருக்க. ஓஹோ, கவுண்டர் நாயர் மறிக்காம வேண்டி நோக்கி இருக்கியாருல்லே, வீட்டு போய் படிச்சு விட்டான். வாயா வக்கீலு, அப்ப என்னடா எனக்கு திருட்டு பட்டம் கட்டி இந்த வீட்டை விட்டு வெளியே அனுப்பி என் வாழ்க்கையை கெடுத்த? இப்ப என்னடானா கவுண்டர் நாயர் சாவும் பொழுது தந்திரமா ஏதேதோ சொல்லி எழுத வச்சு அந்த உயிரை காட்டி என் புள்ள வாழ்க்கையை கெடுக்க பாக்குறியா? அப்பா, நான் தாலி கட்ட போறது ராஜவல்லிய, சம்மதம் கேட்க வேண்டியது அவங்கிட்ட தானே. இந்த கழுவு கிட்ட என்ன பேச்சு? ஒரு அடி எடுத்து வச்ச நடக்கிறதே வேற. ஏண்டா என்ன தைரியம் இருந்தா என் எதிர்த்து நின்னு பேசுவேன். வக்கீலே, இவரை கழுத்தை புடிச்சு வெளியில தர சொல்லு. கடவுளே, மங்களகரமா பேச வேண்டிய இந்த நேரத்துல அமங்கலமா பேசி காரியத்தை கெடுக்கிறீங்களே. தான் ஆரோடான எவ்வளவு நானும் சம்சாரிக்கணும் ஓர்மையுண்டோ? ஆத்தையும் பொறுத்தருங்க. அதெல்லாம் அந்த காலம், பூபதி கவுண்டர் இப்ப நினைச்சா டெல்லி வரைக்கும் பேசுவாரு. எதுக்குடா பெரிய பேச்செல்லாம் பேசிக்கிட்டு? முத்தச்சி, நடந்ததெல்லாம் மறந்துட்டு நடக்க போறத பாருங்க. இந்தாங்க கட்டை வாங்கிக்கங்க, எடுத்துட்டு போடா. ரொம்ப கடவுள் பக்தி உள்ளவன், என் மகன் தர்மராஜுக்கும் கவுண்டர் நாயர் மக ராஜவல்லிக்கும் முத்தச்சி கண்ணு முன்னாலேயே கல்யாணம் நடக்கும். അമ്മ മാത്രമായിട്ട് എന്തിനാ അഭിനയിക്കാതിരിക്കണം? ഇവിടെ എല്ലാരും ഉള്ളിലുള്ളത് പുറത്തു പറയാതെ അഭിനയത്തിലാണല്ലോ. ശ്രീദേവി പോലും, അയ്യോ ഞാൻ ഊരും പേരുമില്ലാത്ത ഒരു പാവം വേലക്കാരി പെണ്ണ, ആ നില ഞാൻ മറക്കാൻ പാടില്ല. നീ ഇന്നലെ പറഞ്ഞല്ലോ ആരുമില്ലാത്തതിനേക്കാൾ നല്ലതാ ആരായാലും ഒരാൾ ഒരിടം ഉണ്ടാവുന്നതെന്ന്. ആ ഒരാൾ എനിക്ക് നീയാ. എന്റെ അമ്മയെ സ്നേഹിക്കുന്ന എന്നെ മനസ്സിലാക്കുന്ന ഒരു പെൺകുട്ടിയെ മതി എനിക്ക്. ധനവും സമ്പത്തും ഒന്നും എനിക്ക് വേണ്ട. എതിർത്തൊന്നും പറയരുത്. பொண்ணு எங்க போனா? என் கண்ணாடி எங்க எங்க வச்சானே, எங்க வச்சேன்னு தெரியலையே. ஸ்ரீதேவி, யாருங்க ஸ்ரீதேவி? ஞான விடல புத்தி இத கண்ணா வர வர கண்ணாடி வைக்கலன்னா ஒண்ணுமே தெரிய மாட்டேங்குது. ஆறாவது நீ ஆயிருந்தோ. அவிட ஆரோ ரெண்டு பேர் நின்னது போல தோணியல்லோ. அதே ரெண்டு பேருண்டாயிருந்து, ஒன்னு ஞான், ஒன்னு ஷேடோ. நிழல் நிழல் நிழல். ஓ அது சரி. அல்ல முத்தசி, கண்ணாடி இல்லங்கில் முத்தசிக்கு ஒட்டும் கண்ணு காணாம பாடில்லை. அப்படியொன்னும் இல்ல, ஒரு சிறிய மங்கல். அதல்ல
കണ്ണാടി വെച്ചപ്പോ മുത്തശ്ശിക്ക് നല്ലൊരു എടുപ്പുണ്ട്. എടുപ്പാ? എടുപ്പ് അഴക് അഴക് ഏഴഴക്. ഗൗണ്ടർ നായർ മാതിരിയേ മരുമകനു ഗട്ടിക്കാരൻ. അപ്പൊ കണ്ണാടി അടിച്ചു മാറ്റിയാൽ തൽക്കാലം ഇവിടെ പിടിച്ചു നിൽക്കാം. എനിക്ക് ആകെ പേടിയായി തുടങ്ങിയിരിക്കുന്നു. എന്തോ ഭാഗ്യം കൊണ്ടാ മുത്തശ്ശിയുടെ കണ്ണിൽ നിന്ന് രക്ഷപ്പെട്ടത്. അയ്യോ അത് ഭാഗ്യം കൊണ്ടൊന്നുമല്ല, പിന്നെ അവർക്ക് കണ്ണു കാണാൻ വയ്യഞ്ഞിട്ട്. തമാശ പറഞ്ഞ് ചിരിക്കാനല്ല ഞാൻ പറഞ്ഞത്, ഇതൊന്നും പാടില്ല. രാജവല്ലി ഇതറിഞ്ഞ സഹിക്കില്ല. വയ്യ, എനിക്ക് ആ ശാപം വാങ്ങാൻ വയ്യ. ശാപമോ? ഞാൻ അവളെ കല്യാണം കഴിക്കാൻ വാക്കൊന്നും കൊടുത്തിട്ടില്ല. പിന്നെ എന്തിനാ ഇങ്ങോട്ട് പോകുന്നത്? നമ്മൾ രണ്ടുപേരും ഒന്നു ചേരാ. ദേ ഇങ്ങോട്ട് നോക്കി. നീ അതൊന്ന് അയ്യോ ചേച്ചി, അത് ഞാൻ ഒറ്റയ്ക്ക്. ഒറ്റയ്ക്ക് എങ്ങനെ സംസാരിക്കാൻ നടക്കുന്ന തലയ്ക്ക് പ്രാന്ത്. ആരാണ് അവിടെ നിൽക്കാൻ? എന്താ അശോകൻ? അശോകൻ അല്ല, ചേട്ടൻ. ചേട്ടനെ കണ്ടോ? അടുക്കള ഭാഗത്ത് നിൽക്കുന്ന കണ്ടു. ഈ മനുഷ്യനെ കൊണ്ട് ഞാൻ തോറ്റു. എപ്പോ നോക്കിയാലും അടുക്കളയില്ല. ഞാൻ നോക്കിട്ട് വരട്ടെ. ഇത് എന്റെ തലയിലിരുന്ന് പോവാണല്ലോ. സാറിന് ഇത് എങ്ങനെ കിട്ടി? താഴെ വീണു. ഇതൊക്കെ ഇവിടെ വലിയ വിലയാ. വക്കീൽ സാറേ. അല്ല, ഈ വക്കീൽ എന്ന് പറയുന്നത് ഇരട്ടപ്പേരാണോ അതോ ജോലിയാണോ? അതെന്താ ജ്ഞാനശീലം കുരുക്കൾക്ക് ഇപ്പോഴങ്ങനെ ഒരു സംശയം? അല്ല, കോടതിയിലൊന്നും പോകുന്നു കാണുന്നില്ല. കേസൊന്നുമില്ലേ? ആ, ചില പുതിയ പുതിയ കേസുകൾ തെളിഞ്ഞു വരാൻ സാധ്യതയുണ്ട്. വരും വരും. ആ, എനിക്കൊരു സംശയം, ഈ കാർ സ്വന്തമാണോ അത് ഇവിടുത്തെ? ഇവിടുത്തെയാണ്, സ്വന്തമാണ്. ആ, എനിക്ക് വേറൊരു സംശയം കൂടി. വക്കീൽ സാറിന് ഉദ്ദേശം എന്ത് പ്രായം കാണും? എത്ര പ്രായം തോന്നും? അല്ല, ഈ തലയൊക്കെ നിറച്ചിട്ടും കല്യാണം കഴിക്കാത്തോട് ചോദിച്ചതാ. ഓഹോ, അത്രേ ഉള്ളു. എന്താ കഴിക്കാത്തേ? അതെ, മനസ്സിനാണെങ്കി ഒരു പെണ്ണിനെ ഒത്തുകിട്ടിയില്ല. ഓ, അപ്പൊ മനസ്സിനാണെങ്കി ഒരു പെണ്ണിനെ ഒത്തു കിട്ടിയാ കെട്ടും അല്ലേ? ആ, മനസ്സിനാണെങ്കി ഒരു പെണ്ണിനെ ഒത്തു കിട്ടിയാൽ കിട്ടും. വിശ്വസിച്ചീടാ മൃഗത്തിന് പാടില്ല വിഭ്രമമേകും ഈ സ്ത്രീയാ മൃഗത്തിന്. ലാലിജ, ജീവിതം വെറും മായാടാ മായ. അതുകൊണ്ട് നീയും അടി. ഒരിക്കൽ അടുപ്പിച്ചത് കാരണം ചക്ക അട്ടി, തൃപ്തിയായി. ഇനി മദ്യമായിട്ടുള്ള ഒരു ബന്ധം എനിക്ക് വേണ്ട. ബന്ധങ്ങൾക്കൊന്നും ഇവിടെ ഒരു വിലയില്ലടാ. എല്ലാം വെറും മായ. ഇന്ന് സ്വന്തം എന്ന് തോന്നുന്നു, നാളെ സ്വന്തം അല്ലാതെയാവും എന്ന് ഗീത പറഞ്ഞിട്ടുണ്ട്. സിനിമ നടി ഗീതേ? ഭഗവത്ഗീത. ഭഗവത്ഗീത? നമ്മുടെ ഈ ശരീരം ലാലിച്ച വെറും ശരീരം, ആത്മാവാണ് സ്വന്തം. ആത്മാവിനെയാണ് നമ്മൾ സ്നേഹിക്കുന്നത്. ചേട്ടാ, എന്ത് പറ്റി? ഇതെന്താ സാധനം? പട്ടപട്ട പണ്ടിപ്പട്ടയ്യോ. ഒരു കുന്നിനൊരു കുഴി, ഒരു രാത്രിക്ക് ഒരു പകൽ. മായ, എല്ലാവരും മനസ്സിനിണങ്ങിയ പെണ്ണിനെ ഒത്തുകിട്ടിയ കെട്ടും. ഒരു പരിമാരും വിശ്വസിക്കരുത് ലാലിച്ച. എന്തോ ഞാനൊരു കൊലപാതകിയാവും. ചേട്ടന്റെ കട്ടയും പടവും മടങ്ങി എന്നാണ് തോന്നണത്. ഇനി ഇവിടെ ഇരിക്കണ ശരിയല്ല. വണക്കം. വണക്കം. ആരാ? കൗണ്ടർ നായർ വീട്ടുക്ക് പുതു സ്വന്തം കൊണ്ടാട കേരളാവിളന്ന് വന്നിരിക്കാ കേളിപ്പെട്ടെ. അതാ കൊഞ്ചം പാത്തിട്ട് പോലാന്ന് വന്നെ. ഇരിക്കെ, നിങ്ങളൊക്കെ ആരാ മനസ്സിലായില്ല? എന്നെ തെരയില്ലേ?
முறைப்பண்ண கல்யாணம் செய்ய வந்திய அப்ப என்ன தெரிஞ்சுக்கணுமே பரவாயில்ல நான் சொல்றேன் நீ உட்காந்துருக்கிய இந்த சேர் இந்த டேபிள் இந்த பேனா இந்த ஃபேக்டரி இதெல்லாம் சிம்பிள் அதை விட முத்தச்சி வீட்டில் எனக்காக காத்துட்டு இருக்கா பாரு ராஜவல்லி அத்தனைக்கு நான் தான் வாரிசு ஃபைல் பார்க்குற வரைக்கும் உன் வேலையை நிறுத்திக்க எங்க லைஃப் வரைக்கும் வந்துடாத நீங்கள லைஃப் எங்க எந்த கையில் இருக்கணும் உங்க கையில் இருக்குன்னு சொல்லலை லிமிட்டை தாண்டி போக வேண்டான்னு சொல்றேன் சாரே ராஜவல்லியை கல்யாணம் செஞ்சுக்கிட்டு சந்தோஷமா இருக்கலான்னு ஆசை மட்டும் வளர்த்துக்காது என்ன செடி வளர்ந்தா கிள்ளி களையாம் ஆசை வளர்ந்தா ஆசையை மட்டும் வளர்த்துக்காத உங்களுக்கு அறிவால் எடுக்க வேண்டி வரும் ராஜவல்லியோட அம்மையுள்ள காலத்தும் அயால் இதும் பண்ணி இவ்வளவு வருவாயிருந்து ராஜவல்லியோடுள்ள சேகம் கொண்டுல்ல ஈ சொத்தும் பணமும் கைக்கலாக்கான வித்தியா துஷ்டன் அவரு சொத்து கைக்கலாக்கையோ கல்யாணம் கழிக்கோ எந்த வேணாலும் செய்தோட்டம் ஓஹோ அப்ப இத்தையுள்ள முறப்பெண்ணோடுள்ள சேகம் ஓ குணதோஷம் தொடங்கியோ எழுதி எடுக்கா தக்கவணம் எந்தெல்லாம் உண்டில் ஒரு பேனையும் பேப்பரும் எடுத்துட்டு வரா നടക്കുന്നുണ്ടല്ലേ നിന്നെ എനിക്ക് പണ്ടേ സംശയമുള്ളതാ അവിടെ ഒരു ശൃംഗാരവും നടപ്പും രണ്ടിനെയും കൈയോടെ പിടിച്ച സ്വർണ്ണ തള്ളയുടെ കൈ കൊടുക്കാം എന്താടാ കുട്ടമ്പിളി നിൽക്കുന്നത് ഇക്കാര്യം മുത്തശ്ശിയോട് പറയട്ടെ പറ ഞാനും ഈ നിൽക്കുന്ന ശ്രീദേവിയും തമ്മിൽ ഇഷ്ടത്തിലാണെന്നും ഞങ്ങൾ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും മുത്തശ്ശിയോട് പറയാൻ ഞാൻ ഇതെങ്ങനെ പറയും എന്ന് കരുതി വിഷമിച്ചിരിക്കുകയായിരുന്നു എന്താ പറയുന്നില്ലേ ആരും എങ്കിൽ ഞാനൊരു കാര്യം പറയാം സത്യം ആരുടെ മുമ്പിലും സധൈര്യം തുറന്നു പറയാൻ ഈ വാരിക്കുഴി അശോകൻ നായർക്ക് ഭയമില്ല ധീരത്വം മരണത്തെക്കാൾ അശോകൻ നായർ വെറുക്കുന്നു ഈ ഇന്ത്യ മഹാരാജ്യത്ത് ആർക്കും ആരെയും പ്രേമിക്കാം പ്രായപൂർത്തിയായാലും വിവാഹം കഴിക്കാം അതിനൊരു തമ്പുരാട്ടിയുടെ സർട്ടിഫിക്കറ്റ് വേണ്ട വരൂ ഇപ്പൊ തന്നെ മുത്തശ്ശിയെ കണ്ട് വിവരം പറയാം മോനെ അളിയ ക്ഷമ ആട്ടിൻ സൂപ്പിന്റെ ഫലം ചെയ്യുന്ന നീ ഒന്ന് ക്ഷമിക്കേ നിങ്ങൾ അറിയാതെ പറഞ്ഞു പോയതാ നിങ്ങൾ വയ്യാതാരാക്കരുത് നിങ്ങൾ തന്നെയല്ലേ പറയുമെന്ന് പറഞ്ഞത് എന്നിട്ടിപ്പോ നീ താലി കെട്ടുന്ന ദിവസവും കാത്തിരിക്കുന്ന ഒരു പെൺകുട്ടിയെ നീ മറക്കരുത് അതുകൊണ്ട് തന്നെ പറഞ്ഞത് ഇപ്പൊ തന്നെ മുത്തശ്ശിയെ കണ്ട് കാര്യങ്ങൾ സംസാരിക്കാവുന്നു അളിയ ഈ നെഞ്ചിൽ ഒരു കത്തിയെടുത്ത് കുത്ത് എന്നിട്ട് പൊയ്ക്കോ പോയി പറ അപ്പൊ നിങ്ങളായിട്ട് പറയില്ല എങ്കിൽ ഞാനൊരു കാര്യം പറയാം ഈ പേരും പറഞ്ഞ ആരെങ്കിലും ഈ കുട്ടിയെ ദ്രോഹിക്കാൻ നോക്കിയാൽ നോക്കിയാ നോക്കില്ല രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ കാമവെറി പൂണ്ട ഒരു യുവകോമളൻ ശ്രീദേവിയുടെ വാതിൽ ആ ശബ്ദം പ്രിയം വാതിൽ തുറന്നത് ഓഹോ അവൻ അകത്തേക്ക് കടക്കുന്നു ആരാണവൻ ചേട്ടൻ മുത്തശ്ശി അടക്കം എല്ലാവരെയും വിളിച്ചു നിർത്തണം വിഷയാസക്തനായ യുവാവിനെ പിടികൂടാനല്ല അവനെങ്ങനെയെങ്കിലും രക്ഷപ്പെടും എന്നും അവനിവിടെ വരാറുണ്ടെന്നും ശ്രീദേവി ജാരസംസർഗമുള്ളവളാണെന്നും പിഴച്ചവളാണെന്നും മുത്തശ്ശിയെ ധരിപ്പിക്കണം ആ നിമിഷം അവളെ പാഴ്സൽ ചെയ്യും ആ ജാരൻ ആരാണെന്ന് പറഞ്ഞില്ലല്ലോ വക്കീലായിരിക്കും അല്ലേ അല്ല പിന്നെ ആ യുവ കോമളൻ ഞാനായാലോ നീയോ കഥയിൽ ചോദ്യമില്ല കണ്ണു കണ്ടൂടാ എവിടെങ്കിലും കൊണ്ടേ ഇരുത്ത് മൂക്ക് വലിച്ചു വിടാതെ നിനക്ക് എന്തെങ്കിലും ദേവോ നിനക്ക് എന്റെ പ്ലാൻ നടപ്പിലാക്കാൻ പറ്റിയൊരു സ്ഥലത്ത് എന്നെ കൊണ്ട് ഇരുത്തിട്ട് ചേട്ടൻ പോയി എല്ലാരെയും വിളിച്ചണത്തെ ഇതിന്റെ കീഴോട്ട് കയറിക്കോ ഏതിന്റെ കട്ടിലിന്റെ മൂക്ക് വലിച്ചു വിടാ മെല്ലെ മെല്ലെ മൂടി പോവും മൂടി പോവും പെണ്ണിനെ കാണുന്നില്ലല്ലേ
ഈ പ്ലാനും പൊട്ടി. ഈ ബംഗ്ലാവിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത്. എന്നെ ശ്രീദേവി, ആളെയാണെന്ന് ഉനക്ക് തെരിയുമാ? ഇല്ല, മുഖംമൂടി വെച്ചിരുന്നോണ്ട് എനിക്ക് മനസ്സിലായില്ല. ഞാൻ കള്ളന്റെ കാല് നോക്കി നല്ല അടി കൊടുത്തിട്ടുണ്ട്. അടി ഇടത് കാലക്കാ വലത് കാലക്കാണ്ട് കറക്റ്റാ ചൊല്ല മുടിയുമാ? ഇയാൾ എന്തുവായി പറയുന്നേ? അടിക്കാൻ നേരത്താണോ വലത് കാലും ഇടത് കാലും നോക്കുന്നേ? കാലിന് മുറിവ് പറ്റിയിട്ടുണ്ടെങ്കിൽ കള്ളനെ കാലത്ത് കണ്ടുപിടിക്കാം. ഏതായാലും ബംഗ്ലാവിന് പുറത്തുള്ള ആരുമാകാൻ വഴിയില്ല. വക്കീലേ, അപ്പടിന്നാ നാളേക്ക് കാലയിലെ എല്ലാവരുടെയും കാലും എനിക്ക് നേരിട്ട് പരിശോധിക്കണം. മല്ല ആച്ചി, ദൈവാധീനം കൊണ്ടാ എനിക്കങ്ങനെ ചെയ്യാൻ തോന്നിയത്. എന്നാലും നിന്റെ ധൈര്യം ഞാൻ സമ്മതിച്ചിരിക്കുന്നു. നാളെ കള്ളനെ കയ്യോടെ പിടിക്കും കൂടെ ചെയ്താ നമ്മൾ രക്ഷപ്പെട്ടു. എന്തായാലും മുത്തശ്ശിക്ക് എന്നോട് അല്പം മമത കൂടിയിട്ടുണ്ടെന്നാ തോന്നുന്നത്. കൂടിയിട്ടൊന്നും ഉണ്ടാവില്ല. എന്റെ ദൈവമേ, ഞാൻ എന്തുവായി കാണുന്നേ? നിങ്ങളായിരുന്നു അവിടെ കയറിയത്? താമസരോഹി, നീ എന്റെ കാലിന്റെ നെരിയാണി അടിച്ച് തിരിച്ചു കളഞ്ഞല്ലോ. നിങ്ങളെ കാലാണെന്ന് ഞാൻ എങ്ങനെ അറിയാനാ? സ്വന്തം ഭർത്താവിന്റെ പാദങ്ങൾ കണ്ട തിരിച്ചറിയാൻ കഴിയാത്ത നീ ഒരു ഭാര്യയാണ് ഒടിച്ചെറ്റ്. ഇവിടെ ചിലർക്ക് സ്വന്തം പുരുഷനെ പോലും തിരിച്ചറിയാൻ കഴിയുന്നില്ല, പിന്നെയാണ് പാദം. തുടങ്ങി ഈ മനുഷ്യന്റെ ഇനിയെങ്കിലും ഒന്ന് നിർത്തുന്നുണ്ടോ? നാളെ രാവിലെ മുത്തശ്ശി കാലിന് പരിക്കുവച്ചവരെ കണ്ടുപിടിക്കാനിരിക്കുക. അയ്യോ എന്റെ ദൈവമേ, നിങ്ങളെ കാലിയാണി എവിടെ കൊണ്ടുപോയി ഒളിപ്പിക്കും? ഇതുവരെയുള്ള എല്ലാ അപായത്തിനും ഉപായം കണ്ടെത്തിയവനാണ് ഈ ലാലിച്ചൻ. ഈ ഒരു അപായത്തിനും ഒരു ഉപായം ഈ ലാലിച്ചൻ കണ്ടെത്തും. ലാലിച്ച, നിന്റെ കാലിന് വേദനയുണ്ടോ? അല്ല, വേദനിക്കുന്നു. அந்த திருட யாருன்னு தெரிஞ்சா இன்னைக்கு அவனை ஊரை விட்டு அனுப்பணும். ஒருத்தரையாட்ட விளிக்க. முருகையா, എന്താ വക്കീലേ ഇതെല്ലാം? അതിപ്പോ മല്ല மனச போட்டு ஏன் குழப்பிக்கணும்னு கேக்குறேன்.
உன் அப்பாவுடைய வம்சம் கேரளாவில இருந்து வந்திருக்கிறதாவும் அவரோட தங்கச்சி பையனை உனக்கு கல்யாணம் செய்ய போறதாவும் ஊர்ல பேசிக்கிறானுங்க. அவனுங்க கிடக்குறானுங்க நாரி பசங்க. சின்ன வயசுல தமிழ் பாட்டா பாட சொல்லி என்ன தொந்தரவு பண்ணதையும் நானும் உனக்கு அழுக்காம பாடி காட்டினதும் ஊருக்கு எங்க தெரிய போகுது. ஒருவேளை உனக்கு கேரளக்கார பையன் பிடிக்கும்னு சொன்னா ஞானும் நின்னோடு மலையாளத்தில் சம்சாரிக்கும் பாடும். எந்தா குட்டி ராஜவல்லி மனசுலாயோ? வைராக்கியம்னு இந்த தர்மராஜ மனசுல வச்சுட்டோம் நடக்கிற கதையே வேற. என்னன்னா என்ன கேக்கலாட்டா தம்பி? நீங்க யார்கிட்ட பேசுறீங்கன்னு நல்லா புரியுது இல்ல? பார்த்து பேசுங்க. நீங்க வண்டியில வரமா? நாய முற நாய முத்தச்சி பண்ணையில இருக்கிற கூலிக்கார கழுதிங்க கூட என்ன எழுத்து பேச ஆரம்பிச்சிட்டீங்கல்ல? எல்லாம் நேரம்டா நேரம். முத்தச்சி பண்ணையில இருக்கிற ஒரு துரும்ப பத்தி பேசினாலும் பண்ணையில இருக்கிற ஒவ்வொரு புல்லு எதிர்த்து நிக்கும். என்னடி சொன்ன? ஓ கேரள மாப்பிள்ளையா? நீ இன்னும் போகல? நான் உனக்கு அன்னைக்கே சொன்னல்ல இது எங்க குடும்ப ப்ராப்ளம்னு. மரியாதைய வேலை பார்த்து ஓடிடு. எந்த இப்ப விட பிரச்சனை? பிரச்சனையே இப்ப விளையாட்டு சொன்னா இத்தனை நாள் சொல்லிக் கொடுத்த பாடத்துக்கு
இன்னைக்கு தாண்டா பழனியே தெரியுது. தடுக்கிற மாதிரி நடிக்கணும்னு சொன்னீங்க, இனி எங்கேயே நிக்கிறீங்க? டேய், தடுக்கிற விஷயத்துல ஹீரோ மாதிரி முன்னாடி போக கூடாதுடா. நம்ம பாலிசிய போலீஸ் மாதிரி லேட்டா போறதுதான் கவனி. அப்பா சாரதி, பாரத போர் நடக்கிற இடத்துக்கு நம்ம தேரை உருட்டு. ரொம்ப கடவுள் பக்தி உள்ளவன், இப்பதான் தெய்வத்தை நினைச்சேன். முத்தச்சியே வந்து நிக்கிறீங்க, வாங்க உட்காருங்க. நான் உட்கார வரல. வீடேறி வந்தவங்களை வெளியேறி போங்க நான் சொல்ல மாட்டேன். அப்படி ஒரு வம்சத்துல வந்தவன் இல்லைன்னா, வாங்க முத்தச்சி வந்து உட்காருங்க. சந்தர்ப்பம் கிடைச்சதுன்னு சந்தோஷப்படுறியா பூபதி? முத்தச்சி வரும்பொழுதே தெரியும் ஏதோ முக்கியமான விஷயம் இருக்குன்னு. வாங்க உட்கார்ந்து பேசலாம். மானந்தா உயிரின் நினைக்கிறவன் இந்த முத்தச்சி. பூபதிக்கு முத்தச்சி குணம் நல்லாவே தெரியும். நான் யாருன்னு உன் பையனுக்கு காட்டுறதுக்குள்ள நீயே அவன் அடக்கி வைக்கிறது நல்லது. கோழி சண்டையில ஜெயிக்கிற மாதிரி எல்லாரையும் ஜெயிச்சிடலான்னு நீ கணக்கு போடுற. கரையில உட்கார்ந்துகிட்டே சிராவ பிடிக்கலான்னு உன் மகன் கணக்கு போடுறான். என்ன பொறுத்த வரைக்கும் ரெண்டுமே தப்பு கணக்கு. ஒரு பொட்டச்சியால மதுரையே எரிஞ்சுது, இந்த முத்தச்சியால உன் வம்சமே எரிஞ்சிடும். என்னப்பா கிழவி தப்பு கணக்கு கிப்பு கணக்குன்னு சொல்லிட்டு போகுது? நீங்க ஒண்ணுமே பேசாம சும்மா இருக்கீங்க. போய் ஒரு ஸ்லேட் எடுத்து வா, ரெண்டு பேருமே உட்கார்ந்து கணக்கு போடலாம். போடா. டேய், அந்த மலையாள பையனை ஒரேடி அனுப்பிடு. எங்கேஜமா? கைலாசத்துக்கு. முகூர்த்தம் நோக்கியது கருதி ஜோலி தீர்ந்து விசாரிக்கண்டா. கல்யாணத்தின் ரெண்டு வருஷம் மும்பிங்க எத்தனா? அதே வக்கீல் சார் சொல்லணுமா? ரெண்டு நாளா, ஒரு வாரத்துக்கு முன்னாடியே வந்துடுறேன். ஓ சந்தோஷம் தான். நல்லதுங்க, வாங்க வாங்க. பாத்தீங்களா? ரொம்ப கொடுத்து வச்சாரு, ராசா மாதிரி. வக்கீலே, நீங்களோட கேரளத்துல போடுற மாதிரி நல்ல பெரிய பந்தல் இடணும். படிஞ்ஞாறே முற்றத்து அது ஸ்தலம் உண்டல்லோ. ஸ்தலமொக்கെ ഉണ്ട്, പക്ഷേ നിലപ്പന്തൽ ആണെങ്കിൽ ഒന്ന് രണ്ട് മരം മുറിക്കേണ്ടി വരും. മുറിക്കണം. ആ അല്ല, എന്തൊക്കെയാ ചേട്ടാ? എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഓ പറഞ്ഞോളൂ. ഈ കല്യാണം തൽക്കാലം ഇപ്പൊ ആലോചിക്കണ്ട. അതെന്താ? ഗിരിജ എന്റെ ഇളയതാണെങ്കിലും അവളുടെ കല്യാണം കഴിയാതെ എന്റെ കല്യാണം നിശ്ചയിക്കണ്ട. അത് ശരിയാ. പെൺകുട്ടികൾ ഉണ്ടെങ്കിൽ അവരുടെ കല്യാണം ആദ്യം നടത്തണം. അതാ തറവാടികളുടെ രീതി. അതും ഞങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു. ശ്രാവണം കഴിഞ്ഞാൽ ഗിരിജയുടെ കല്യാണം, ഇനി അശോകന്റെ കല്യാണത്തിന് മുമ്പ് വേണമെങ്കിൽ അങ്ങനെയാവാം. വക്കീലേ, വേണുന്ന ഇന്ന് രണ്ട് കല്യാണത്തെയും ഒരേ പന്തല നടത്തില്ല. കറക്റ്റ്. എന്താ അശോക, തൃപ്തിയായില്ലേ? അല്ല, അത് അമ്മയോടും അളിയന്മാരോടും പെങ്ങന്മാരോടും ഒക്കെ വിവരം പറയാം. എന്നത് മുത്തച്ചി പേത്തിയ அந்த மலையாள பையனுக்கு நிச்சயம் பண்ணிட்டாடா. நாளும் குறிச்சுதான் தாலுக்கு ஆர்டர் கொடுத்துட்டா அந்த கிழவி. நாம ஓரமா உட்காந்து வாழையில வழிச்சு நக்கிட்டு வர வேண்டியது. ஏண்டா சலிச்சுக்கிற? பத்து மாசம் பொறுத்து ஒரு குழந்தை பிறக்கிறது நிச்சயம் இல்ல, போட்ட விதையெல்லாம் முளைக்கிறது நிச்சயம் இல்ல. அப்படி இருக்கும் பொழுது இந்த நிச்சயம் மட்டும் நடந்துருமா? நான் பாக்குறேன். நீங்க பண்றது கொஞ்சம் கூட சரியில்லை. நாட்டுல பொண்ணுங்களா இல்ல, அவங்களுக்கு பிடிக்கலன்னு விட வேண்டியதானே? மூடி சும்மா. நீ பெத்த புள்ளையா இருந்தா சொல்லுவியா? நீ கவலைப்படாத கண்ணு, நான் நடத்தி காட்டுறேன். நான் ரெண்டாம் தாரோன்னு ஊர் உலகத்துக்கு தெரிஞ்ச கதை, எதுக்கு எடுத்தாலும் அதே குத்தி குத்தி காட்டாதீங்க.
മുൻവാസൽ വഴിയാ പോയി മുത്തച്ചി കിട്ട ന്യായമാ പൊണ്ണ് കേട്ട കൊടുക്കല ഇപ്പ പിൻവാസൽ വഴിയാ സവരേറി കുതിക്ക പോരാ എന്നാ നടക്കുന്നു പാക്കലാം മകനെ നീ കവലപ്പെടാതെ അവിച്ച മുട്ടയും ഹാഫ് ബോട്ടിൽ വെച്ചിരിക്കേ சாப்பிட்டுட்டு நிம்மதியா தூங்கு நான் சாப்பிட மாட்டேன் ஏன்னா நான் ரொம்ப கடவுள் பக்தி உள்ளவன் தம்பி நான் ரொம்ப கடவுள் பக்தி உள்ளவன் யாரா இருந்தாலும் அவங்களை ஒரு தடவை மன்னிக்கிறது என்னுடைய சுபாவம் அதையும் மீறி எங்க விஷயத்துல யாராவது தலையிட்டா அதுக்கப்புறம் கடவுளே வந்தாலும் நான் மன்னிக்க மாட்டேன் நாளை காலையில சூரியன் உதிக்கிறதுக்கு முன்னாடி நல்லபடியா நாட்டுக்கு போய் சேரு போ கண்ணா போ வெரி குட் வெரி குட் வெல் டன் மெடுக்கி அவடிக்கட்ட அவடிக்கட்ட என்ன வேலையா கூடுனா சீட்டாயிருந்தെങ്കിലും ஒரு கை நோக்காயிருந்து ஓஹோ சீட்டாயிருந்தா தான் டூட் சமயத்துல கழிக்கோ அல்ல சார் அசோகனோ சாரே கழிக்கங்களே ഒന്ന് ഇങ്ങോട്ട് വന്നേ ഇതാ വരുന്നു വക്കീൽ സാറേ വരുന്നോ എന്നതാ വെച്ചു സാറേ സാറേ വരുന്നു സാറേ ഇയാൾ കൈകറിയാത് കാര്യം പറ ആദ്യം കളി തീർത്തു എന്നിട്ട് പറയാം അതെ എനിക്ക് ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ട് ഇങ്ങോട്ട് നോക്കേ ഈ പെണ്ണിനെ കെട്ടിക്കാൻ ആ കൗണ്ടർ താലി ഞാത്തിക്കൊണ്ട് നടക്കുന്ന ഇടയിലേക്ക് എന്നെ എന്തിനാ പിടിച്ചിട്ടത് അവളെ അവനെ പിടിച്ച് കെട്ടിച്ചു കൊടുക്കുന്നാറേ ഞാൻ പോവാ ഇപ്പൊ എന്താ ഉണ്ടായേ ഇതെന്താ നെറ്റ് മുറിഞ്ഞോ ഇല്ല കണ്ണ് കിട്ടാതിരിക്കാൻ ഒട്ടിച്ചു വെച്ചിരിക്ക ഷോ ഷോ ഓ അത് ശരി ഞാൻ വിചാരിച്ചു മുറിഞ്ഞതാണെന്ന് കളിക്കരുത്
എന്റെ കൈയും കാലും കെട്ടി ആ പത്മവ്യൂഹത്തിലോട്ട് വലിച്ചെറിഞ്ഞു കൊടുത്തിട്ട് ഇപ്പൊ എന്താ പറ്റിയെന്നോ? സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് നാട് വിട്ടോളൂ പറഞ്ഞ അവന്മാർ എന്നെ ഇടിച്ചത്. ഇനി എന്തൊക്കെ സംഭവിക്കുമോ ആർക്കറിയാം. അന്നൊരിക്കൽ അവന്മാർ രാജവല്യ വഴി തടഞ്ഞു നിർത്തിയപ്പോ താൻ വല്ല സിനിമാ സ്റ്റൈലിൽ അവരെ ഇടിച്ചോടിച്ചല്ലോ. ഇന്ന് അതേലും കൂടെ പോയി. ഒരിക്കൽ ചക്ക വീണ് മുയലി എത്തെന്ന് കരുതി എന്നും ചാവാ മുയൽ നിന്ന് വരുമോ? അന്നൊരു ആവേശത്തിൽ അങ്ങനെ ചെയ്തു പോയി എന്ന് കരുതി ഒരു സീറ്റ് അവിടെ പോലെ എന്നും ഞാൻ തെരുവിൽ കിടന്ന് അടിക്കണമെന്നാണോ സാർ പറയുന്നത്? വേറെ ആർക്കും വേണ്ടി അല്ലല്ലോ അശോക, കെട്ടാൻ പോകുന്ന പെണ്ണിന് വേണ്ടിയല്ലേ. അവളുടെ മാനം കാക്കാൻ കഴിവില്ല, പിന്നെ എന്തിനാടോ മൂക്കിന് താഴെ മീശം വെച്ച് നടക്കുന്നത്? എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട, ഞാൻ ഇടഞ്ഞാൽ ഗുരുവായൂർ കേശവനേക്കാൾ മോശമാ. അതാരാ ഈ ഗുരുവായൂർ കേശവൻ? ഓ അത് പറഞ്ഞൂടെ. ഇല്ല അതൊരാനയാ. ഓ അത് ശരി. അശോക, ഇക്കണ്ട മുതലിൽ മുഴുവൻ അവകാശിയാകാൻ പോകുന്ന താൻ ആരെങ്കിലും കാണിക്കുന്ന ഓലപ്പാമ്പ് കണ്ട് പേടിച്ചു പോകാൻ തുടങ്ങിയാൽ ഞാൻ ഒന്ന് ചോദിക്കട്ടെ, തന്റെ സ്വന്തം പെങ്ങൾ ഗിരിജയ്ക്കാണ് ഗതി ഉണ്ടാകുന്നതെങ്കിൽ താൻ ഇങ്ങനെ ഇട്ടു പോകുവോ? പോവോ? അയ്യേ, താൻ മാന്യമായിട്ട് എന്തെങ്കിലും ഒരു കാര്യം പറ, ഞാൻ കൂടെ നിൽക്കാം. ഇതൊരു മാതിരി ഭീകരി പിള്ളേരെ പോലെ നോക്കി പിച്ചി നുള്ളി വാന്തി. അയ്യേ സാറേ, ഇതത്ര നിസാരമായി തള്ളിക്കളയരുത്. ഇതൊക്കെ അനുഭവിച്ചോണ്ട് എനിക്ക് ഇവിടെ കഴിയേണ്ട കാര്യം. ഞാൻ പറയാനുള്ളത് പറഞ്ഞു. ഇനി താൻ പോവോ പോവാതിരിക്കുക എന്താന്ന് വെച്ചാ ചെയ്തു? സാർ ഒന്നുകൂടെ ആലോചിച്ച്. ഞാൻ എവിടെങ്കിലും പോയി തൊലയടോ. ഇന്നും മടങ്ങി പോകാൻ ഒരുങ്ങിയല്ലേ? പോയാൽ ഇവിടെ ചിലർ തനിച്ചാവല്ലോ എന്നോർത്താ പോവാഞ്ഞത്. അത് മതി, എനിക്ക് ആശ്വാസമായി. ഫോണില്ലെന്ന് കേൾക്കുമ്പോ രാജവല്ലിക്ക് എന്ത് സന്തോഷായിരിക്കും. കല്യാണ ചെറുക്കം പിണങ്ങിപ്പോയെന്ന് നാട്ടുകാരറിഞ്ഞാൽ രാജവല്ലിക്കത് മതി. കൊക്കെന്ന് പറഞ്ഞാൽ ചക്കെന്ന് കേൾക്കും. ഈ പറയുന്ന വിഷയം കേൾക്കാൻ എനിക്ക് തീരെ താല്പര്യമില്ല. ഇക്കാര്യം 1000 വട്ടം എന്റെ ചെവിയിൽ ഓതിയാലും ഈ തീരുമാനത്തിന് ഒരു മാറ്റവും ഇല്ല. ഞാനൊരു പെൺകുട്ടിയെ മനസ്സായി ഇഷ്ടപ്പെട്ടു. അവളെ അല്ലാതെ മറ്റൊരു പെൺകുട്ടിയെ കുറിച്ച് ചിന്തിക്കാൻ പോലും എനിക്ക് കഴിയില്ല. ഇവിടുത്തെ കാർത്തുകളൊക്കെ കണ്ടിട്ടില്ലല്ലോ, വലിയ വിശേഷമാ. അന്ന് രാജവല്ലി ഒന്ന് കാണണം. പട്ടുസാരി ഉടുത്ത് ആഭരണങ്ങളൊക്കെ അണിഞ്ഞ് ഒന്ന് കാണേണ്ടത് തന്നെയാ. ആര് കണ്ടാലും കൊതിച്ചു പോവും. മുത്തശ്ശി അന്വേഷിക്കുന്നുണ്ടാവും, ചെല്ലട്ടെ. ആത്മാവിലീ മുഖം വന്നേ പതിഞ്ഞു പോയി.
പാർവണേന്തു ചൂടി നിന്നു മേലെ വാനിരം വീടു തീർക്കണം നിന്നെ തെച്ചു മീനുക്കിയ ഒട്ടുവിളക്കായി കൊണ്ടുവയ്ക്കും ഞാൻ പമ്പയാറ്റിൻ തീരമെങ്ങാൻ വീടു തീർക്കണം നിന്നെ തെച്ചു മീനുക്കിയ ഒട്ടുവിളക്കായി കൊണ്ടുവയ്ക്കും ഞാൻ മകളെ കല്യാണം കഴിക്കാൻ വന്നവൻ ഒരു വേലക്കാരി പെണ്ണുമായിട്ട് അടുപ്പാണെന്ന് അറിഞ്ഞാൽ എങ്ക പരമ്പരയ്ക്ക് താൻ വെക്കക്കേട് ഇല്ലാമേ ഇവങ്ങൾക്കില്ല സ്വന്തം അമ്മാവന്റെ അവസാനത്തെ ആഗ്രഹമാണെന്നുള്ള കാര്യം പോലും മറന്നുപോയല്ലോ നിങ്ങളുടെ മകൻ ആഹാരത്തിനോട് വേണോ ദേഷ്യം കഴിക്കുന്നേ
ഇവിടെ ആർക്കും ഇല്ലാത്ത സഹതാപം നിനക്ക് ഇവളോട് വേണ്ട. ഇറങ്ങട്ടെ പുറത്ത്. നാട്ടിൽ എനിക്ക് വന്ന കല്യാണങ്ങൾ ഏട്ടനായിട്ട് മുടക്കിയപ്പോഴും മുഖം കറുപ്പിച്ച ഒരു വാക്ക് ഞാൻ പറഞ്ഞിട്ടില്ല, ഒരു തുള്ളി കണ്ണീർ ഒഴുക്കിയിട്ടില്ല. അപ്പോഴും ഉള്ളിലെ വേദന ഏട്ടനെ അറിയിക്കാതിരിക്കാൻ ഞാൻ ഒരുപാട് പാടുപെട്ടു. ഒരു പെണ്ണിന്റെ മനസ്സിന് മോഹം കൊടുത്തിട്ട് മഹാപാപമാണ്. എന്തിനാ ഇങ്ങനെ പെൺകുട്ടികളുടെ ശാപം വാങ്ങിക്കൂട്ടുന്നത്? ആരോരും ഇല്ലാത്ത പെൺകുട്ടിയെ അവര് കൊല്ലാക്കൊല്ല ചെയ്യ. ഒരുപിടി ചോറ് പോലും കൊടുക്കാൻ ആ രാക്ഷസി സമ്മതിച്ചില്ല. സ്നേഹം തന്നവരെയൊക്കെ മറക്കുന്ന വിദ്യ എന്റെ ഏട്ടൻ എന്നാ പഠിച്ചത്? നിങ്ങൾ തമ്പുരാട്ടിമാരെ പോലെ വേദനയും നൊമ്പരങ്ങളും ഉള്ളവൾ തന്നെ ഇവളും. ഇനി ഇവിടെ തൊട്ടാലുണ്ടല്ലോ. വേണ്ട, ചോപിച്ച് ശബ്ദമുണ്ടാക്കി പണിക്കാരെ കൂട്ടണ്ട. നാണക്കേട് നിനക്ക് തന്നെ. വെച്ചു നീട്ടിയ സൗഭാഗ്യങ്ങളൊന്നും എനിക്ക് വേണ്ട. എല്ലാ ഔദാര്യങ്ങൾക്കും നന്ദി. ക്ഷമിക്കണം സാർ, പരമാവധി ഞാൻ സഹിച്ചു. ഇനി വയ്യ. ഉടുതുണിക്ക് മറുതുണി ഇല്ലാത്ത ഒരു ദരിദ്രനാ ഞാൻ. എന്നാലും അർഹത ഇല്ലാത്ത ഒന്നും എനിക്ക് വേണ്ട. അപ്പൊ ഇത്രയും കാലത്താ ഞങ്ങളൊക്കെ വിട്ടികളാക്കുകയായിരുന്നല്ലേ? അല്ല സർ, ഞാനൊരു വിഡ്ഢി ആകാതിരിക്കാൻ ശ്രമിക്കുകയായിരുന്നു. എന്തിനാ ചുമ്മാ? എങ്ക പൊന്നെ ഞാൻ മാത്രമല്ല, ഞാൻ പേശ്രിയാ? നിങ്ങളുടെ കൊച്ചുമകൾക്ക് വേണ്ടത് ഒരു ഭർത്താവിനെയല്ല, അവളുടെ പാദസേവ ചെയ്യുന്ന ഒരു ഭൃത്യനെയാണ്. എതിട്ടാ പേശ്രേ? അനുസരിപ്പിക്കലും ആജ്ഞാപിക്കലും ഒന്നും ഇനി വേണ്ട. അശോക, നീ ആരോടാണ് സംസാരിക്കുന്ന ഓർമ്മയുണ്ടോ? കഴിഞ്ഞതൊന്നും മറക്കരുത്. പണ്ട് അമ്മയുടെ താലിമാലയെ മോഷ്ടിച്ച് നാടുവിട്ട അമ്മാവന് പെങ്ങളോട് തോന്നിയ സഹതാപം മാത്രമാണ് ഈ വീടുമായി അടുപ്പിക്കാനുള്ള ഏക കണ്ണി. അതിനപ്പുറം ഒന്നുമില്ല, ഒന്നും. നിനക്ക് പ്രാന്ത് പിടിച്ചോ? ഇതിനൊക്കെ കാരണക്കാരി ഇവിടെ ഒരുത്തിയ. മനക്കോട്ടകളൊക്കെ തകർന്നു പോകുന്ന കണ്ടപ്പം ചേച്ചിക്ക് പ്രയാസം തോന്നുന്നുണ്ടല്ലേ? വക്കീലേ, ഇവളെ ജാഗത്താക്ക. ഇല്ല, ഒരു വക്കീലിന് ഇവളെ തൊടാൻ പറ്റില്ല. ഞാൻ ഇവളെ കൊണ്ടുപോകും. ആളെ വിട്ട് തല്ലിച്ചും പിന്നെയും നടിച്ച് വീഴ്ത്തിയുമുള്ള പാരമ്പര്യം നിങ്ങൾക്കുണ്ടെന്നറിയാം. എന്നോടത് വേണ്ട. എടാ, നീ ഇപ്പൊ പറഞ്ഞതൊക്കെ നിന്നെ കുറിച്ച് മാത്രമായിരുന്നു. കല്യാണപ്രായം കഴിഞ്ഞു നിൽക്കുന്ന ഈ കുട്ടിയെ കൊണ്ട് ഞാൻ എങ്ങോട്ട് പോണമെന്ന് കൂടി നീ പറ. നിനക്ക് എന്നെക്കാളും ഈ കൂടപ്പിറപ്പിനേക്കാളും വലുതാണല്ലേ ഇന്നലെ കണ്ട ഈ വേലക്കാരി പെണ്ണ്. നീ പണിയെടുത്തും കഷ്ടപ്പെട്ടും ഞങ്ങൾക്ക് ചെലവിന് തരുന്നില്ല. ഇവിടെ വീട്ടുജോലി ചെയ്ത് കഴിയാനുള്ള അവസരം പോലും നീ നശിപ്പിച്ചല്ലോടാ മോനെ. Thank you.
മോളെ, മോളൊന്നും വിചാരിക്കരുത്. അവന്റെ അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞു പോയതാ. അവന് വേണ്ടി അമ്മ മോടെ കാലു പിടിച്ച് മാപ്പ് പറയാ. വേണ്ട, എനിക്ക് നിങ്ങളെ കാണണ്ട. ആരവരിങ്ങോട്ട് കടത്തിവിട്ടത്? അച്ഛന്റെ പെങ്ങളും ബന്ധുക്കളും വരുന്നു എന്ന് പറഞ്ഞപ്പോ ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചു. പക്ഷേ അത് ഇത്ര സംസ്കാരമില്ലാത്തവരാണെന്ന് ഞാൻ കരുതില്ല. എന്നോട് തട്ടിക്കയറാൻ കാണിച്ച ചൊണയും വാശിയും ഇറങ്ങിപ്പോവാൻ കൂടി കാണിക്കാൻ മോനോട് പറ. മോളെ, അവൻ അവന്റെ കാര്യം മാത്രമാ പറഞ്ഞത്. ഞാനും എന്റെ മോളും അകത്തെ ജോലികളൊക്കെ ചെയ്ത് ഇവിടെ കഴിഞ്ഞോളാം. അയ്യോ, അതൊക്കെ നിങ്ങളുടെ അഭിമാനിയായ മകൻ സമ്മതിക്കുമോ? വേണ്ട വേണ്ട വേണ്ട, അതൊക്കെ ചേത്തേ എം പൊണ്ണ് തിട്ടുവാങ്ങണമാ. നാളെ കാലയിലെ എല്ലാരെയും ഇവിടുന്ന് പൊയ്ക്കോണം. മോള് ഞങ്ങളെ ഇറക്കി വിടരുത്. ഇത് വലിയ ശല്യമായല്ലോ. മുത്തശ്ശി, ഇവിടെ നിന്ന് ഇറങ്ങി പോവാൻ പറ. വേണ്ട, ഇറങ്ങി പോകാൻ വേണ്ടി തന്നെ ഞങ്ങൾ വന്നത്. ജീവിതകാലം മുഴുവൻ നിന്റെ നിന്റെ വാലുകളുടെയും ആട്ടുതുപ്പും കേട്ട് സഹിച്ച് ഞങ്ങൾ ഇവിടെ കഴിയുമെന്ന് കരുതിയോ? ഈ പ്രായമായ തള്ളവന്ന് നിന്റെ കാലു പിടിച്ച് കരഞ്ഞിട്ടും നിനക്കൊന്ന് മര്യാദയ്ക്ക് സംസാരിക്കാറില്ല പിശാചെ. ഏത് മണി കെട്ടിയ മഹാറാണി ആയിരുന്നാൽ എന്താ? ഇല്ലെങ്കിലോ പല്ല് ആ ഒലത്ത്. ഇത്രയും കാലം ആനെ ആന പിണ്ടത്തിനെ ഒക്കെ പേടിച്ചു. പോണേന് മുമ്പ് തന്നോട് ഈ തള്ള പിശാചിനോടും രണ്ട് വാക്ക് പറയാൻ അവസരം കാത്തിരിക്കയായിരുന്നു ഞാൻ. ഈ വടി ഓടിച്ച് ഉൾപ്പെടെ അങ്ങ് അടുപ്പി വെക്കും പറഞ്ഞേക്കാം. താൻ ആരോടാ സംസാരിക്കുന്നറിയോ? അറിയാം. നാല് പേരെ ഈ തള്ളയ്ക്ക് മോക്കും സേവ് ചെയ്ത് കിടക്കുന്ന തന്നെ പോലുള്ളവർ ഇവരെ പേടിക്കണം. എനിക്കതിന്റെ ആവശ്യമില്ല. ഈ കൗണ്ടറിലൂടെ കാറ്റ് പോയിട്ട് ഇതെല്ലാം അടിച്ചു മാറ്റാനല്ലോ താനിങ്ങനെ മിണുമിണാന്ന് മണപ്പിച്ച് ചുറ്റിപ്പറ്റി നിൽക്കുന്നത്. ഞങ്ങളുടെ ചെക്കന് നാട്ടി പെണ്ണ് കിട്ടാഞ്ഞിട്ടല്ല, താൻ അവിടെ ഒന്ന് കൈയും കാലും പിടിച്ച് കരഞ്ഞു പറഞ്ഞപ്പോ ദേതോ നീ വന്നു പോയതാ. അല്ലാതാൻ എന്ത് വിചാരിച്ചോടോ ചൂലെ? ഇനി എന്നെ കെട്ടിക്കാൻ താൻ വല്ല ഗുസ്തിക്കാരനെയും കണ്ടുപിടി. വാമേ മാറുതള്ള. എന്താ മനുഷ്യൻ നിങ്ങളെ കാണിച്ചത്? മിണ്ടിപ്പോര്. ഇത്രയും നാളും നിന്റെ തലയണ മന്ത്രം കേട്ടും പെൺബുദ്ധിക്കൊപ്പം തുള്ളിയും ഞാൻ ഈ ഗതിയിലായി. ഇനിയത് വേണ്ട. അശോക, എനിക്ക് പറയാനുള്ളത് മുഴുവൻ ഞാൻ ആ തള്ളയുടെ മോടെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്. ഇനി ഒരു നിമിഷം ഇവിടെ നിൽക്കരുത്, നമുക്ക് ഉടനെ ഇറങ്ങാം. നമ്മൾ എങ്ങോട്ട് പോകും മോനെ? അമ്മേ, ഇങ്ങനെ ഒരു കല്യാണവും പെണ്ണും ഒക്കെ കണ്ടോണ്ടാണോ ദൈവം നമ്മളെ ഭൂമിയിലോട്ട് വിട്ടത്? ഇവിടെ അല്ലെങ്കിൽ മറ്റൊരിടം. അമ്മേ, എന്റെ അപ്പന് സർക്കാരിൽ നിന്ന് പതിച്ചു കിട്ടിയ ലക്ഷം വീട്ടിൽ ഇപ്പൊ എന്റെ അമ്മച്ചിയും ഭർത്താവും മരിച്ചു വെക്കുന്ന പെങ്ങളും മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് അങ്ങോട്ട് വരാൻ മാനക്കേടൊന്നും ഇല്ലെങ്കിൽ ഇറയത്തൊരു ചായ്പും കെട്ടി നമുക്ക് അവിടെ കൂടാം. അശോക, അവിടുത്തെ തമ്പുരാനും തമ്പുരാട്ടിയും ഒക്കെ നമ്മൾ തന്നെ. ലാലിച്ച, ഞാനും ഉണ്ട് നിന്റെ കൂടെ. സ്വന്തം ഒന്നും പറയാൻ ഒന്നുമില്ല. അഞ്ചു കാശിന് ഗതിയില്ല. തറവാടിയായി പോയില്ലേ? പണിയെടുത്ത് ശീലമില്ല, അറിയയില്ല. ഭാരമാവും തനിക്കെന്നറിയാം. അറിഞ്ഞുകൊണ്ട് എന്നെ വരിക. വേറെ ഒരു വഴിയില്ല അങ്ങത്ത. ആഗ്രഹങ്ങളൊന്നും നടന്നില്ലെന്ന് കരുതി ആരും എന്നെ ശപിക്കരുത്. എന്റെ ദൈവമേ. എനിക്ക് നിന്റെ മനസ്സ് കാണാൻ കഴിയുമോളിയ? നമ്മുടെ കഷ്ടപ്പാടുകൾ സഹിക്കാൻ ആ കുട്ടി തയ്യാറാണെന്ന് നിനക്ക് ഉറപ്പുണ്ടെങ്കിൽ ആരെതിർത്താലും നമ്മൾ അവളെ കൊണ്ടുപോകും. ശ്രീദേവി, ശ്രീദേവി. എന്താ? അശോകൻ തന്നതാ. ശ്രീദേവിക്ക് നാളെ കാലത്ത് ഞങ്ങൾ തിരിച്ചു പോകുന്നു. സ്വന്തമെന്ന് പറയാൻ ഒന്നുമില്ലാത്ത ഞാനും കുടുംബവും. എന്റെ ഒപ്പം നീയും ഉണ്ടാവണം. പലതും സഹിക്കേണ്ടി വരുമെന്നറിയാം, പക്ഷെ ഇവിടെ അനുഭവിച്ചതുപോലെ ഉണ്ടാവില്ല. കാലത്ത് അമ്പലപ്പടിക്കൽ കാത്തു നിൽക്കും. നീ വരണം, വരുമെന്ന് കരുതുന്നു അശോകൻ. മണിക്കൊരു വണ്ടി ഉണ്ട്, എടുക്കാനുള്ളൊക്കെ എടുത്തില്ലേ? എന്നാ പുറപ്പെടാം. അല്ല, പോകാൻ തന്നെ തീരുമാനിച്ചല്ലേ. ആ കുട്ടിയോട്
ഒന്ന് യാത്ര പറയണ്ടേ? ഒന്നുമില്ലെങ്കിലും എല്ലാവരും പരസ്പരം കുറെയൊക്കെ ആഗ്രഹിച്ചതല്ലേ? ഇന്നലെ ആട്ടി ഇറക്കിയവരോട് എന്തിനാ ഒരു യാത്ര പറച്ചില്? അതൊക്കെ നേരത്തെ ഓരോന്ന് ചെയ്ത് കൂട്ടുമ്പോ ആലോചിക്കണമായിരുന്നു. ഇത്രയൊക്കെ ആയെന്ന് കരുതി ആങ്ങളുടെ മകളല്ലാതെ ആകുന്നില്ലല്ലോ. ഒന്ന് കണ്ട് യാത്ര പറഞ്ഞിട്ട് പോകുന്നതല്ലേ? ശരി വരൂ മക്കളെ, നമുക്ക് മോളെ ഒന്ന് കണ്ടിട്ട് പോവാം. ഇത് തന്നെയാണ് കൗണ്ടർ നായരുടെ മകൾ രാജവല്ലി. ജ്ഞാനശീലം കുരുക്കൽ അന്നൊരിക്കൽ എന്നോട് ചോദിച്ചില്ലേ ഞാൻ എന്താ കല്യാണം കഴിക്കാത്തതെന്ന്? എന്നാ ഞാൻ കല്യാണം കഴിച്ചിട്ടുണ്ട്, ഒരു മകളും ഉണ്ട്. അതാണ് ഈ അനുപമ. എന്താ ഇത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ. വക്കീലേ, ഇനിമേൽ അവങ്ങളെ പൊട്ടി കുഴപ്പാമേ, വിഷയത്തെ ചൊല്ലുങ്ക. ഇനി എന്താ മനസ്സിലാക്കാനുള്ളത്? ഇന്നലെ വരെ ഈ വീട്ടിലെ ജോലിക്കാരിയായിരുന്ന ഈ ശ്രീദേവിയാണ് ഇക്കണ്ട സ്വത്തുക്കൾക്കൊക്കെ അവകാശിയായ സാക്ഷാൽ രാജവല്ലി. രാജവല്ലി കൊച്ചുമോളുടെ ഭർത്താവാകാൻ വരുന്നവന് സ്വത്താണോ വലുത്, യഥാർത്ഥ സ്നേഹമാണോ വലുത് എന്ന് തിരിച്ചറിയാൻ മുത്തശ്ശിയുടെ ബുദ്ധിയിൽ ഉദിച്ച ഒരു നാടകമായിരുന്നു ഇത്. ഒരു ഘട്ടം കഴിഞ്ഞപ്പോ എവിടെയാ നിർത്തണ്ടെന്നറിയാതെ ഞങ്ങൾ വിഷമിക്കുകയായിരുന്നു. നിങ്ങളെയൊക്കെ കുറച്ച് വേദനിപ്പിക്കേണ്ടി വന്നു. ഒരു നല്ല കാര്യത്തിന് വേണ്ടിയായിരുന്നു എന്ന് കരുതി എന്നോട് പൊറുക്കണം. ആ അമ്പലപ്പടിക്കൽ ഒരാൾ തന്നെയും കാത്ത് നിൽക്കുന്ന കാര്യം മറക്കണ്ട, വേണ്ടല്ലോ.
ഞാൻ അനുപമ. ഏതായാലും ഒളിച്ചോടാൻ കാണിച്ച ധൈര്യം സമ്മതിച്ചിരിക്കുന്നു. എന്താ സാറേ, നാട്ടിൽ പുറപ്പെട്ടാ? പെട്ടെന്ന് പുറപ്പെട്, ട്രെയിൻ മിസ് ആയിടും. നീ വാരാജമല്ലേ? പൂച്ച മാതിരി ഇരുന്നിട്ട് ആനയ്ക്ക് അലുവ കൊടുക്കറിയ? അലുവ ഡേയ്, പിടിച്ച് കെട്ടിടാ അവനെ. Thank you.
நீ என்ன கஷ்டப்படுற? தாலி கட்டி முடிச்சதும் ஃபர்ஸ்ட் நைட் வேற இருக்குது. உடம்ப அழட்டிக்காத. டேய், முகூர்த்த நேரம் முடிற வரைக்கும் அந்த மூலைய இழுத்து கட்டுங்கடா. சீவராஜ் ஐயரே, நான் ரொம்ப கடவுள் பக்தி உள்ளவன். அதனாலதான் பொண்ணு மாப்பிள்ள இங்க கூட்டு வந்திருக்கேன். டேய், தாலிய கட்டுறா. பூபதி, இந்த முத்தச்சி கண்ணு முன்னாலேயே கல்யாணம் நடக்கும்னு சொன்னேன். நீ சொன்ன மாதிரியே நடக்க போகுது. ஆனா நீ நினைச்ச மாதிரி இல்ல. ஏன் தெரியுமா? இந்த முத்தச்சி உண்மையான கடவுள் பக்தி உள்ளவ. அசோகா, கட்டுடா தாலிய. அங்கே ஒருத்தன் ஓசு தாலி வாங்கி கட்டேண்ட கதி கட்ட அழியு வந்துட்டில்ல. முத்தசியோட ஆக்கிரகம் போல இது நமக்கு நம்ம ஆச்சார பிரகாரம் நடத்தணும். தாலிங்க கவுண்டரே, நீங்களோட மோனு பற்றிய ஒரு இடம் எழுப்பம் கல்யாணம் நடத்தணும். இல்லைங்க தாலியும் பொக்கி பிடிச்சி இனியும் பெண்ணுங்கட பின்னால நடக்கேண்டி வரும். புரியலையா? உங்க பையனுக்கு நல்ல ஒரு இடம் பார்த்து கல்யாணம் செய்து தொலையுங்க. அலையா, இதா தாலி கெட்டல் கெட்டலையா? மதி மதி, ஃப்ளைட்டின சமயமாயி, வேவாட்டே. அம்மாவுக்கு நம்ம எல்லாம் விட்டு போறதுக்கே மனசு வரல. கதையிலே கத்தி வேஷக்காரியായ கதாபாத்திரம் രംഗം വിടുന്നു. ഈ ഒഴിവുകാലം ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല. കാലം ഒത്തിരി കഴിഞ്ഞ് കുട്ടികളും അവരുടെ കുട്ടികളൊക്കെ ആവുമ്പോ മടിയിലിരുത്തി പറഞ്ഞു കൊടുക്കണം കള്ള രാജകുമാരിയുടെ വേഷം കിട്ടിയ ഈ ആന്റിയുടെ കഥ. നീ അവധി കിട്ടുമ്പോഴൊക്കെ വരണം. வக்கீலே, குழந்தைய கொண்டு போய் அவங்க அம்மா கிட்ட விட்டுட்டு சீக்கிரமா வரில்லே? ஐயோ, முத்தச்சிக்கு இப்ப எல்லாரும் ஆயில்லே. நான் கொறச்ச நாள் குடும்பத்தோடப்பம் தாமசிச்சு அமெரிக்கக்கு சுட்டி கண்டுட்டு வரா. அடுத்த தவணை வரும்போது கூட்டின ஒரு ஆளும் கூடி வேணும். முத்தச்சி பண்ணே சரியா, மட்டுள்ளவர்க்கு வேண்டி மாத்திரம் ஜீவிக்கும்போ சொந்தம் காரியம் மறக்கண்ட. இனியிப்போ ஒராளை தெரிஞ்செடுக்கா நாடகங்களி வல்ல உண்டெகில் ஞங்களொக்கே அதுல கதாபாத்திரங்களாவாம். அது சரியா. நீ வந்தே மல்லன்ட காலி கல்லிட்ட காரியம் நான் പറയട്ടെ. എന്താ ഒരു രഹസ്യം? അമേരിക്കയിലേക്ക് ഞങ്ങൾ അളിയന്മാരും കൂടി വരണം എന്ന് പറഞ്ഞതാ. മാനത്തെങ്ങാണ്ടുമെങ്ങാണ്ടുമുണ്ടേ മാണിക്യ ചെമ്പഴുക്ക തോണ്ടിപ്പറിച്ചുന്ന വ്യക്തിരനുറുത്തെ ചാരമുറുക്കിത്തുപ്പി ആരമുറുക്കിത്തുപ്പി വാനം ആകെ ചുവന്നുപോയി.